ശരീരമായ
ตัวฉันอันนี้เรียกว่าปุริอันนี้เป็นจิตนะนี่ก็อะไรก็เหมือนกันเลยปุ๊บสิทธิ์ขั้นการจะปุริขันธ์นะครับแบบนี้ทำให้ชีวิตชีวิตการเรียนรู้อะไรเรียนรู้ฉันมีเจ้าอะไรเช่นอะไรอันยันนี่ก็เหมือนกันอะไรนี้คือที่มาเรียนรู้ตัวยิ่งเชื่อเหมือนกันเรียนที่ผมโดนมาที่โลกมาที่นี่เราอยากจะเป็นข้าวอยากแทนแปลงนี้ก็เลยพากันมาแต่ถ้าบอกชื่อเราเนี่ยยิ่งมองใช้ก็เราเรียนรู้เหมือนกันผมรู้นะว่าตอนนั้นฉันได้พิจารณาถึงที่เนี่ยอันนี้เนี่ยแต่ละวันนั้นเป็นแบบไหนแต่ละวันก็ชัดอะไรที่แต่ละวันได้ปุ๊บจะแบบที่การที่การแต่ละวันเราปุ๊บเราเรียนที่การมาให้เดินทางถ้าอีกคู่เดียวนั้นเราอีกหลายสัปดาห์ก่อนเด็กวันนั้นก็มาให้เด็กเที่ยวสักแต่ก็ตอนนี้เด็กเที่ยวสักเรื่องต้านก็ปุ๊บยาวต้านอีกหลายสัปดาห์เป็นเพราะเรื่องมันอาจจะสาหัสในคนดูเดินสั่งเนี่ยแล้วก็มันนี่มันเป็นอะไรแต่ละเรื่องเราได้ยินว่าตัวฉันเองที่ทำให้ยินก็ใช่ไหมไอ้ยังก็คนนี้ไงนึกเลยที่ว่าไงนึกเป็นอะไรตอนนั้นไงนึกเลยใช่ไหมยังก็เลยใช่ไหมนึกผิดไม่ใช่เองไงฉันมาเลยที่ดีแต่เราเนี่ยเราเรียนตามเองนะนั่นใช่ที่เป็นที่มันแต่ตัวมันเนี่ยต้องไปเจอเหมือนเราเนี่ยก็เลยเจอที่ก่อนหน้านี้ที่เนี่ยตอนนั้นบริษัทก็มันชิลล่าไปแต่ถ้าเราไม่ได้แบบนี้ไปแต่ถ้าเราไม่ใช่เราเนี่ยเจอดีเนี่ยตามดีมันเหมือนกันนะเนี่ยอะไรนั่นใช่ไหมมันเจ็บปวดเองนะอันนี้ที่ประเด็นแรกเราใช่ที่อาจารย์ไม่ได้มาอยู่ที่อาจารย์ไม่ได้มาอยู่ที่อาจารย์ที่หาสังคมได้เดือดใจเลยไปที่หินไปสิที่เดินทางเดินทางเลยจะอันเดียกันอันเดียกันที่แต่ก่อนเลยก็ยืดจีบเลยมาบางก็ใช้ปรับวันยืดอะไรก็ไม่เคยชินอาจารย์เป็นเกี่ยวกับวันยืดไม่เคยชินอะไรก็ไม่เคยชินสักครั้งสักช่วงที่เจ้าทำงานไปจนจบคนนั้นสิ่งสำคัญบางทีคนว่าเอสเจอร์เกี่ยวกันธรรมะนิสชาติระเบิดนิสชาติมันตอนนี้ตัวน้องโจทย์มันจะเรียกว่าเรื่องอะไรกันปัจจุบันโลกเองธรรมะเนี่ยตัวเนี่ยสัตย์เทวะก็ไม่ต้องการให้คนเรียนรู้อะไรนะครับผู้นู้นอาจารย์มันเดินไปแล้วนี่เราจะติมสามบาทสามบาทตั้งแต่เราเนี่ยติมมาวิดาเลยก็ไปครับบริจาคบริโภคบริจาคมีเรียนรู้สังสกัดอะไรต่างๆนี่ก็จะตามมาแต่ถ้ามันวิ่งเป็นแบบนี้ก็ต้องบริเวณนี้เป็นอย่างเดียวจะมาเทสานที่เกี่ยวกับมาเปิดเกี่ยวกับบุกที่แต่บริเวณนี้มันจะติดใจจะต้องใช้ฟอร์มใช้ปลายดีไซน์ติดตั้งติดใจนั่นแน่ใช่ไหมครับท่านว่าได้ใช้ก็ได้งานเนาะแต่ใช้ไม่ได้เจ้าปุ๋ยเราได้หรือไม่ถอยไปเดินทางเราเดินทางเชียวมีสาวพอตั้งหัวเนี่ยปีโอลตลอดนี้ฉันก็ที่บอกตอนนั้นก็ชูเย็นดาวที่บอกตลอดโอเคก็ไม่ได้นั่งได้เป็นภาษาสันเบอร์ดี้มันโผล่ลาตาค่ะมันเกิดกับว่าชูเย็นดาวเกิดก็เลยเอาลาตาค่ะลาตาแบบไหนเจ๋งเลยแนวหลังนั้นเพราะว่าในตอนนี้เป็นเพราะในตอนนี้อะไรน้ำตาเกิดแบบนั้นสันเบอร์ดี้มันโผล่ตัวเองเนี่ยทำสิ่งใดผ่านเช็คเกอร์ได้มันก็มีโน้ตเลยที่เราทำได้มันก็มีคือก็ไปเจอนะแล้วก็ไอ้ตอนอินเดียจะแตกแต่มันเชื่อว่ามันเหยียดแต่เพิ่มแต่อะไรนี่แต่เพิ่มแต่ก็แต่ก็มันจะต้องเนี่ยเออแล้วก็เรียนไปจีเลยนี่ก็แต่ตอนนั้นมันหายไปแล้วนั่นแหละที่ว่าใหญ่เนี่ยที่บอกว่ามีอาชีพทางการเงินต้องหายไปนายมือเรียนก็มาเรียนด้วยเยอะขึ้นไปอ่ะเป็นได้ว่ามันอยู่ใจเลยที่ชั้นที่สามก็จะมีอินทรีย์การเงินฉันก็จะทำงานมาลงได้เงินตัวเด็กคดีเดียวกันที่ดีที่ดีแต่ละบทก็ได้มีเรื่องแบบวันได้งานได้ยาตั้งใจเรียนนั่นแหละเราจะรู้จักด้วยถึงเมื่อปีก่อนเราต้องไปป่าเรียนเราต้องรู้จักด้วยถึงตอนนี้เรียนมาแล้วมาทำงานก็มาทำงานสักเดียวก็ได้งานนี้ไม่พอได้ยังจูจีตัวข้าใจยังไม่ก็ไปใช้สิจูจีมาแล้วอยู่เรียนจูจีไปแล้วก็ทีนี้ก็ให้ชื่อได้จูจีไงแต่ว่าให้ต้องให้ชื่อมาคนนั้นเด็กก็ใช้สมุดเดียวกันเดี๋ยวเราคงไม่ได้ดูเกี่ยวกับเรื่องนั้นก็ได้เพราะเราเหนื่อยเกี่ยวกับผมให้เราให้ชีวิตอยู่ไปอีกเยอะกว่านี้ได้มาให้ชีวิตเราปลอดภัยก็ถูกนักพานั่นเองตุยอะไรพี่ตาอะไรพวกนั้นครับอันนั้นเป็นเรื่องที่ปัจจุบันที่เราเรียกมาแล้วนั่นแหละอันนั้นก็บอกว่าถูกนักพามาค่ะเราไปถามว่าที่ดูนักพามาดูนักพามันใช่หรือเปล่าดูนักพามันแบบดูเท่เลยหรือไม่ใช่เกี่ยวกันอุดเที่ยวแก่เลยก็ได้แล้วคือน้องเรียนนักเรียนนักเรียนนักเรียนนักเรียนนักเรียนนักเรียนจะต้องทำอะไรที่เป็นลมหายใจอัดเที่ยวรู้ว่ามันไม่ใช่เรื่องเล็กอะไร
വളരെ ലേശ അങ്ങനത്തെ ഗുണഗണങ്ങളൊക്കെ വളരെ അപൂർവമായിട്ട് നമ്മളോട് ധാരാളമായിട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറയുകയും ചെയ്യുന്നു, എന്നാലും അത് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ ഒന്ന് പറയാം ചെയ്യുക ഏറ്റവും ഞാൻ എത്തിക്കാനാണ് ഗുണാഹ മുനേ ഭക്ഷ്യാമ്യഹം എന്നാലും ഞാൻ അങ്ങനെ ഒരാളെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ച് ഞാൻ എനിക്ക് പറഞ്ഞു തരാം, അതങ്ങ് കേട്ടോളൂ. അത് വാൽമീകി മഹർഷിയുടെ കാലഘട്ടത്തിലെ ഒരു വ്യക്തിയെ കുറിച്ച് അദ്ദേഹം ചോദിച്ചു, ആ വ്യക്തിയെ കുറിച്ച് ആര് പറഞ്ഞു കൊടുത്തു, നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത രാമകഥയാണ് പറഞ്ഞു കൊടുത്തത്. ആരങ്ങനെ ഒരാളാണെന്ന് ചോദിച്ചാൽ പറയും അദ്ദേഹം മഹാരാജനാണ് ചുരുക്കത്തിൽ. വാൽമീകി രാമായണത്തെ ഒന്നാമത്തെ ശബ്ദത്തെ നമ്മൾ ഇപ്പൊ തുടങ്ങി ഒന്നാമത്തെ ശബ്ദത്തിലാണ് ഇപ്പൊ പറയുക. അവിടെ പറഞ്ഞു ഇച്ഛുറാതു വംശ പ്രഭവോ രാമോ അമ്മ ജനീച്ചവ, ഇച്ഛുറാതു വംശത്തിലെ ജനരാമൻ എന്ന് പ്രസിദ്ധ മഹാത്മാവുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ മഹിമകളൊക്കെ ഒരാളാണ്. ഏത് മഹിമകളൊക്കെ പറഞ്ഞില്ലേ, ഇന്നത്തെ വൈശിഷ്ട്യമൊക്കെ കഴിഞ്ഞ യോഗ്യ മഹാത്മാവാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളാണ് എന്നത് രാമായണത്തിൽ പറയാൻ ഉദ്ദേശിച്ച രാമകഥ അല്ലെങ്കിൽ രാമചരിത്രം മുഴുവൻ ആരും ഉപദേശിച്ചു കൊടുത്തു. ഈ നാരദ മഹർഷി വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഈ ഉപദേശമാണ് വാൽമീകി രാമായണത്തിലെ ഒന്നാമത്തെ ശബ്ദം. രാമകഥ സംക്ഷേപം വാൽമീകി രാമായണത്തിലെ ഒന്നാമത്തെ ശബ്ദം പഠിച്ചാണ് രാമായണ സംഗ്രഹം. രാമായണത്തിൽ ഇത്രയും പറഞ്ഞ കാര്യങ്ങളുടെ സംഗ്രഹമാണ് ഒന്നാമത്തെ ശബ്ദം. 100 ശ്ലോകങ്ങൾ ഉണ്ടല്ലേ, അതോടുകൂടി രാമായണകഥ മുഴുവൻ പറയരുത്, ഓരോ വരികൾക്കും ഭംഗിയായിട്ടാണ് ആ സംക്ഷേപം നൽകി. അത്ര ചുരുക്കി പറയാൻ സാധിക്കുന്നില്ല. ഈ മഹർഷിമാരിൽ പ്രത്യേകം ചുരുക്കിയിട്ട് പറയാൻ നിസ്കരിച്ചിട്ട് പറയും. ആ ചുരുക്കി പറഞ്ഞതാണ് അങ്ങനെ ഒന്നാമധ്യായത്തിൽ വാൽമീകിക്ക് നാരദ മഹർഷി ഒന്നാമത്തെ ശബ്ദത്തിൽ പറഞ്ഞു കൊടുത്ത കഥ. ആ കഥ കേട്ട് മൂശിത്തിയുടെ വാൽമീകി ആശ്രമത്തിൽ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി അച്ഛൻ പോകും ചെയ്തു. വാൽമീകി മഹർഷി ഇരിക്കുമ്പോൾ ഏതാണ്ട് ഉച്ചറ നേരായപ്പോഴാണ് അദ്ദേഹം തീർച്ചയായിട്ട് തമസാ നദിയിലേക്ക് പോകുന്നത്. തമസ എന്ന് പറഞ്ഞ നദി ഇന്ത്യയുടെ വഴിയിലുള്ള നദിയാണ്, ആ തമസയിലേക്ക് പോകുന്നത്. ഈ എന്തിനെ ഉച്ചയ്ക്ക് കുളിക്കാൻ പോകുന്ന ചോദിച്ചാൽ പറയും മാധ്യാന്തികം പറയട്ടെ, മകനൊന്നും പറഞ്ഞു മനസ്സിലായ സമ്പ്രദായങ്ങളൊക്കെ മാറിയതുകൊണ്ട് മാധ്യാന്തിക എന്ന് പറഞ്ഞാൽ മധ്യാന്തേ ഭാവമാണ്, ഉച്ചയ്ക്ക് ചെയ്യേണ്ടതാണ്. അതായത് ഉച്ചയ്ക്ക് ചെയ്യേണ്ട ചില വൈദിക ക്രിയകളുണ്ട്. സന്ധ്യാവന്തനെന്നാണ് പറയുക, കേട്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ 3 നേരത്തെ സന്ധ്യാവന്തനത്തെ കുറിച്ച് പറയും. 1 രാവിലെയുണ്ട്, പിന്നെ 1 ഉച്ചയ്ക്കുണ്ട്, പിന്നെ 1 വൈകുന്നേരത്തെ സന്ധ്യ. പ്രാതഃ സന്ധ്യ, വൈകുന്നേരത്തെ സായം സന്ധ്യ, പിന്നെ ഉച്ചക്കേണ്ട മധ്യാന്ധ സന്ധ്യ എന്ന് പറഞ്ഞ 3 സന്ധ്യകളെ ചേർത്തതാണുള്ള ത്രിസന്ധ്യ എന്ന് പറയും. എന്താ പറയുക, ത്രിസന്ധ്യ എന്ന് പറയും. ഈ ത്രിസന്ധ്യകളിൽ നിന്നും എന്ത് ചെയ്യണം, സന്ധ്യാവന്ദനം ചെയ്യേണ്ടതാണ് എന്ന് പറയും. അപ്പൊ ആ 3 നേരത്തെ സന്ധ്യാവന്ദനത്തിന് പ്രാതഃ സന്ധ്യോപാസനം കഴിച്ച മഹർഷി അത് കഴിഞ്ഞിരിക്കുമ്പോഴാണല്ലോ നേരത്തെ മഹർഷിയുടെ കഴിയുന്ന അപ്രക്ഷ കേട്ടത്. അത് കഴിഞ്ഞ് ഉച്ചയായിപ്പോ എന്ത് ചെയ്തു, ഉച്ചയ്ക്കുള്ള സന്ധ്യാവന്ദനം കഴിക്കാനായിട്ട് മഹർഷി തന്റെ ശിഷ്യൻ ഭരത്തു അതിനെ കൂട്ടിയിട്ട് തമസാ നദിയിലേക്ക് പോകണം. തമസാ നദിയുടെ കരയിൽ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ഈ ശിഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിലാണെങ്കിൽ കലശം, കലശം എന്ന് പറഞ്ഞാൽ ചില ഈ വെള്ളം കൂടി കൊണ്ടുവരുന്ന ഭാഗത്തില്ല കലശം, ചിലപ്പോൾ അത് പറയും ആ കലശമുണ്ട്. പിന്നെ ഈ മറ്റേ കയ്യില് മരമുരി എന്ന് പറയും. മരമുരി എന്ന് പറഞ്ഞാൽ മഹർഷിമാരെ കൂട്ടത്തിൽ ഒരു വസ്ത്രത്തിന്റെ നമ്മുടെ മരുന്നുണ്ടെന്നല്ല അവർക്ക്, അവർ ഈ മരമുരി എന്ന് പറഞ്ഞ മരത്തിന്റെ പുറത്തൊരു പ്രത്യേക തരം, മരത്തിന്റെ പുറത്തോട് പ്രത്യേക തരത്തിൽ രൂപപ്പെടുത്തിയിട്ട് വസ്ത്രമായിട്ട് ഉപയോഗിക്കണം. അതിന് ഉത്തരേന്ത്യയിലൊക്കെ പോയി നമുക്ക് പല രീതിയിലൊക്കെ കാണാനൊക്കെ സാധിക്കും. ഈ വസ്ത്രം മരമുരി പറഞ്ഞു, ഈ മരമുരി ഒരു കയ്യിലുണ്ട്, മറ്റേ കയ്യിലുള്ള കോരി കൊണ്ടുവരുന്ന കലശമുണ്ട്. ഇതായിട്ട് ഭരദ്വാജൻ എന്ന് പറഞ്ഞ ശിഷ്യൻ അത് പോകേണ്ട. ഇവര് രണ്ടാമത് കൂടി നടക്കുന്ന സമയത്താണ് മഹർഷി വാൽമീകി ശിഷ്യനാണെങ്കിൽ ഭരദ്വാജനോട് പറഞ്ഞു, നല്ല കഥ ഏതാണ് നോക്കുക, ഇറങ്ങി കുളിക്കാൻ പറ്റിയ കഥ ഏതാണ് നോക്കുക എന്ന് പറഞ്ഞ ശിഷ്യനെ ഏർപ്പാടാക്കിയിട്ട് മഹർഷി ചിന്തിക്കു പുഴയുടെ കാര്യത്തെ കുറച്ച് അങ്ങനെ നടക്കുന്നുണ്ട് അങ്ങനെ നടക്കുമ്പോഴാണ് മരത്തിന്റെ കൊമ്പത്താരെ കണ്ടതും പക്ഷിയെ കണ്ടത് എന്നൊക്കെ അതിനെ നമുക്കറിയാം. എന്തിനായിട്ട് പറഞ്ഞു ചോദിച്ചാൽ ഇതിഹാസ രാമായണത്തിന്റെ ഗതി എന്ന് പറഞ്ഞ് മനസ്സിലായിട്ട് നമുക്ക് ഇവിടെ കടന്നു വരാം. അപ്പം ഈ രാമ
മാനന്ദത്തെ മുഴുവൻ വേഗമാണ് പി ജി അല്ലെങ്കിൽ പുഴയുടെ കരയിൽ കൂടി അസ്തമസേര കരയിൽ കൂടി അനുദിനം നടക്കുന്നത്. അപ്പൊ ഈ പക്ഷി രണ്ടെന്നും പക്ഷികൾ രണ്ടെന്നാണ് അതിന്റെ മുഴുവൻ ഇരിക്കണതും അതിൽ ഒന്നിനെ വേഗം അമ്പ ചെയ്യണതും ആ അമ്പ ചെയ്ത് പക്ഷി നേരത്തേക്ക് വിടണതും പക്ഷേ പക്ഷി അതിൽ കരയണം ഭക്ഷണിക്കുന്നത് മഹർഷി വേണ്ടത് മഹർഷി വേണ്ടത്. അപ്പൊ മഹർഷിയുടെ വഴി നമുക്ക് പുറപ്പെട്ടു. പുറപ്പെട്ടതാണ് ആദ്യത്തെ പുറപ്പാടെന്ന് പറയും ഇദ്ദേഹത്തിന്റെ സംശയം എന്താ പുറത്തേക്ക് വന്നത്? അതായത് പുതുമയാണുള്ളത് മുമ്പുണ്ടായിട്ടില്ല അങ്ങനത്തെ ഒരു ശ്ലോകം ഒരു സാധനം. ഇദ്ദേഹം ഈ ഒരു വെപ്രാളത്തോട് കൂടിയിട്ട് തിരിച്ചു കുളിവ് കഴിഞ്ഞ് സന്ധ്യാവനം കഴിഞ്ഞു പ്രയോഗങ്ങളൊക്കെ ഇല്ലേ? കുറയ്ക്കാൻ കുളിക്കാൻ എന്താ പുഴക്കാൻ വൈകി ചെന്നിട്ട് വെള്ളത്തിലേക്ക് നോക്കിയിട്ട് മഹർഷി പറയുന്ന വർത്തമാനൊക്കെ നോക്കുമ്പോ ആ വെള്ളം നല്ല തെളിഞ്ഞിരിക്കണം. മഹർഷി തന്റെ ശിഷ്യനെന്ന് പറയണം അയ്യ തെളിഞ്ഞിട്ടാണ് പ്രസന്നാമ്പു ഇങ്ങനെ നോക്കി അടിവരെ കാണാം തെളിച്ചക്കാരനെ ശുദ്ധമായ വെള്ളം കലക്കാൻ വെച്ചിട്ട് അധികമൊന്നുമില്ല എന്നിട്ട് പറയും ചെയ്തു സന്മനുഷ്യമാണോ യഥാർത്ഥം സജ്ജന ഇന്നത്തെ ഹൃദയം പോലെ ഇതിനേക്കാൾ നല്ല ഉപമ ഈ വേദി ഇത്ര മനോഹരായിട്ട് ഈ ഉപമകളുടെ ഒക്കെ രാജ്യവും വാൽമീകിയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് കാരണം ഈ വാൽമീകിയെ നമ്മൾ നല്ലോണമായിട്ട് മനസ്സിലാക്കി വെക്കാത്തതുകൊണ്ട് കാളിദാസൻ ഇത് കൊടുക്കുന്നു ഉപമ കാളിദാസൻ ഉപമ കാളിദാസന്റെ എന്റെ ശക്തി വാൽമീകിയുടെയാണ് അവിടുന്ന് ആ കഥ രീതിയാണ് അവര് പഠിച്ചത് കാളിദാസൻ പരിശോധിപ്പാണ് എന്നിട്ട് അദ്ദേഹം ആ കേട്ടനായി ശരിയാണ് പക്ഷെ അദ്ദേഹം കേട്ടനാണ് ആരെ വാൽമീകി മഹർഷി എന്നാണ് വാൽമീകി മഹർഷി സന്മനുഷ്യം എന്ന ഈ യഥ സാധാരണക്കാർക്ക് ഈ ഒരു ആശയം മനസ്സിലാക്കാൻ ഇതിലേറെ നല്ല ഉപമ വേറെയില്ല. സജ്ജന ഇന്നത്തെ ഹൃദയം പോലെ തെളിഞ്ഞ വെള്ളം ആ വെള്ളത്തിൽ അമ്മ കുളിച്ചു ശിഷ്യന്റെ കൂടെ തിരിച്ചു പോയി തിരിച്ചു പോകുന്നതിനേക്ക് വാൽമീകി തന്റെ ഉള്ളിൽ പുറപ്പെട്ടേച്ച് പോകട്ടല്ലോ ഇത് ഫലത്തിൽ സൂക്ഷിച്ചു വെച്ചോ ഇങ്ങനെ സംഗതിയല്ല വായിക്കുന്നു പുറപ്പെട്ടുണ്ട് എന്നിട്ടാണ് കൂടിയിട്ട് അവിടേക്ക് പോകുന്നത്. ആശ്രമത്തിൽ വന്നപ്പോൾ മഹർഷിയിലുള്ള പരാതി പോയിട്ട് എന്ത് കൊള്ള കരയിലുണ്ടായിട്ട് ആ ശ്ലോകം ചെയ്യുന്ന പരാതി അദ്ദേഹം ഞാൻ ആലോചിച്ചു എന്താണോ തന്റെ വളയിൽ നിന്ന് അദ്ദേഹം ആലോചിച്ചു എന്താണ് പറയുന്നത് ധാരണയില്ല. മഹർഷിയിൽ ഇരിക്കുന്ന സമയത്താണ് ബ്രഹ്മാവ് തോന്നി അവിടെ ആശ്രമിക്കുന്നത് തോന്നി ബ്രഹ്മാവ് വന്നിട്ട് മഹർഷിയുടെ വെപ്പാളം മഹർഷിയുടെ പറഞ്ഞു പറഞ്ഞോട് പറഞ്ഞു മഹർഷിയെ താളവും ശ്ലോകങ്ങൾക്കൊക്കെ ഒരു താളുണ്ടല്ലോ താളത്തോട് കൂടിയിട്ടാണ് പുറപ്പെട്ടത് അത് ശ്ലോകമാണ്. ഈ ശ്ലോകം അങ്ങനെ പറയുന്ന പുറപ്പെട്ടതാണ് അങ്ങനെ അങ്ങനെ ഉള്ളിൽ വിത്തുന്നുണ്ട് നിർദ്ദേശം കൊടുത്തു നിർദ്ദേശം കൊടുത്തിട്ട് ഈ ബ്രഹ്മാവിന്റെ ചെയ്തു ഗ്രഹം കൊടുത്തു സാധാരണ ഈ പുസ്തകമൊക്കെ എഴുതി കഴിഞ്ഞിട്ടാണ് നമ്മൾ വല്ലതി കൊണ്ടുപോകുന്നത് പുസ്തകം വായിക്കാത്ത ആളുടെ മുഖവരി എഴുതിത്തേനെ വായിച്ചോ എന്ന് വായിച്ച അനുസന്ധാനം ചെയ്യാറുണ്ട് മുഖവരി എഴുതുന്നയാളോ ഉദ്യോഗസ്ഥരില്ലയാളോ അദ്ദേഹത്തെ പുസ്തകം ചട്ടം നോക്കാനേ നേരിടുന്നു എഴുതിയാളെ അനുസരണെങ്കിൽ പേര് തെറ്റാൻ എഴുതുന്നില്ല അച്ചടി ചെയ്യുന്നവരെ പേര് തിരിക്കുക ഇത്രയാണ് ഈ മുഖവരിയുടെ പൊതു സമ്പർക്കം. പക്ഷേ വാൽമീകി മഹർഷിയുടെ നല്ല ബുദ്ധിയുള്ള വാൽമീകിക്ക് ആദ്യം തന്നെ എഴുതിയ പുസ്തകത്തിലല്ല എഴുതാൻപോണ പുസ്തകത്തിൽ മുഖവരി എഴുതി കൊടുത്തതാണ് പറയുകയും ചെയ്തു അല്ലെങ്കിൽ മുഖവുര ആദ്യത്തെ തുടക്കത്തിൽ പറഞ്ഞൊരു അവതാരിക എന്നൊക്കെ പറയുന്നൊരു എന്താ പറയുക പ്രകാശിപ്പിക്കലുണ്ടല്ലോ ഗ്രന്ഥത്തെ അവതരിപ്പിക്കുക ആ അവതാരികയാണ് ബ്രഹ്മാവിന്റെ അവതാരിക എന്താ പറയുന്നത് യാവൽ സ്ഥാസ്യന്തി ഇരയ എത്ര കാലം ഭൂമിയിലെ പർവ്വതങ്ങളും നദികളും നിലനിൽക്കുമോ അത്രയും കാലം അങ്ങയുടെ രാമകഥ ലോകേഷു പ്രചരിഷ്യതി വളരെ ശ്രദ്ധിക്കണം പ്രചരിഷ്യതി പ്രചരിഷ്യതി പ്രചരിക്കുന്ന പ്രചാരയിഷ്യതി ആണെങ്കിൽ പ്രചരിപ്പിക്കുന്ന അത് പ്രയോജനത്തിൽ എന്ത് കേരളത്തിൽ പ്രചരിഷ്യതി പറ ഒരു കാര്യം സ്വയമേവ അർത്ഥം കാര്യം
ഹരിതനം എന്ത് പറയുക, കേവല ക്രിയ എന്ന് പറയും. ഒരു പ്രയത്നം പ്രയത്നം കുട്ടി ചെയ്യുന്ന എന്ത് പറയും, പഠിക്കുന്നത് വന്ന ചെയ്യും, പഠിപ്പിക്കുക എന്ന് പറഞ്ഞ പ്രയത്നമില്ലേ. മറ്റൊരു പ്രയത്നമുണ്ടത് ഇവിടെ പ്രചരിക്കുക, പ്രചരിക്കലും പ്രചരിപ്പിക്കലുണ്ട്. പ്രചരിപ്പിക്കണമെന്ന് ഒരു പ്രേരണയുണ്ട്, പ്രചരിക്കണമെന്ന് പ്രേരണിക്കുക അർത്ഥം അങ്ങനെയില്ല. കഥ ഭൂമിയിലെ പർവ്വതങ്ങളും നദികളും കാലം അത്രയും കാലം ലോകത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നവർ അനുഗ്രഹം കാരണമാണ്. ഇന്നും നമ്മുടെ നാട്ടില് രാമായണ പുസ്തകം കാണാത്തവർക്കും രാമായണത്തെ കുറിച്ച് കാണാനും മഹാഭാരതത്തെ കുറിച്ച് അറിയിക്കുക. അവിടെ ഇവിടെ എന്തൊക്കെയോ നന്ദിയായി രാമായണത്തെ കുറിച്ച് നല്ല ബോധ്യം ബോധ്യം എന്ന് വെച്ചാൽ സൂക്ഷ്മം എന്ന് പറയുമെങ്കിലും ഏതാണ്ട് ഒരു രൂപയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അത് ഇങ്ങനെ അനുഗ്രഹം കാരണമാണ് എന്ന് വേണം എനിക്ക് പറയാറുണ്ട്. ഈ അപ്പൊ ഇവിടെ എന്താ ചോദിച്ചാൽ വാൽമീകി രാമായണം എന്ന് പറയുന്നത് ഇതിഹാസമാണ് എന്നതിന്റെ അർത്ഥം എന്താ ചോദിച്ചാല് ഇതിഹാസം എന്ന വാക്കിന് ഇതിഹാസ്മിന്നാണ്. ഇതിഹ ഇതിലുണ്ട്, ഇതിഹ എന്ന് പറഞ്ഞാൽ പൂർവ്വവൃത്തം. പൂർവ്വവൃത്തം എന്ന് പറഞ്ഞാൽ മുമ്പ് നടന്നത്, മുമ്പ് നടന്ന ശ്രീരാമന്റെ സ്വാമിയുടെ കഥ എങ്ങനെയാണോ മുമ്പ് നടന്നത് ആ കഥയാണ് വാൽമീകി എന്ത് ചെയ്തത് ചുരുക്കത്തില് കേട്ടത്. മുഖത്ത് ചുരുക്കത്തിൽ വിസ്തരിച്ച് അദ്ദേഹത്തെ ഞാനൊരു ചുസോണ്ട് കണ്ടു മനസ്സിലാക്കിയിട്ട് വിസ്തരിച്ച് വിപുലീകരിച്ച് എഴുതിയില്ല. അതാണ് വാൽമീകി രാമായണം എന്ന് പറയുന്നത്. പക്ഷെ വാൽമീകി രാമായണത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് ഉള്ളത് രാമകഥ എന്താണ്ടായത് അതതുപോലെ നല്ലൊരു ബാധിച്ചിട്ടുണ്ട്. അതേയോ നമുക്ക് ഇഷ്ടമായാലും നമുക്ക് ഇഷ്ടമായില്ലാച്ചാലും നമുക്ക് ബഹുമാനം തോന്നിയാലും നമുക്ക് ബഹുമാനം തോന്നിയില്ലാച്ചാലും വാൽമീകി മഹർഷി എന്ത് ചെയ്തിട്ടുണ്ട് അതതുപോലെ വേണ്ടി മനസ്സിലായി. അതൊരു മാറ്റം അദ്ദേഹം വരുന്നില്ല. ഇതാണ് ഇതിഹാസം എന്ന് പറഞ്ഞ് ആ മഹാത്മാവിന്റെ ജീവചരിത്രം ധർമാർത്ഥരാമോക്ഷങ്ങളെ ലോകത്തിൽ ഉണ്ടാവണം എന്നൊരു ഉപദേശിക്കുന്നതിന്റെ പേരാണെന്ന് ഇതിഹാസം എന്ന് പറയും. ഇതിഹാസത്തെ കുറിച്ച് രൂപം കിട്ടിയില്ലേ. ഇതിഹാസത്തെ വിത്തിരി ചരിത്രാംശമാണ്, ചരിത്രാംശം. നമ്മൾ ഇന്നത്തെ കാലത്ത് ചരിത്രം എന്ന് പറയുക, ഹിസ്റ്ററി എന്ന് പറയുക, എന്ന് പറഞ്ഞാൽ നമുക്ക് ബോധ്യമുണ്ട് ചരിത്രം എന്താ പറഞ്ഞാൽ കുട്ടിയെ ഹിസ്റ്ററി എന്ന് പറയുക. ചരിത്രമല്ല, ചരിത്രമല്ല, ഹിസ്റ്ററി അങ്ങനെ പറയുക, അങ്ങനെയുള്ള പറയുക. ആ ഹിസ്റ്ററി എന്ന വാക്ക് നമ്മുടെ മലയാളത്തിൽ ചരിത്രം എന്ന് പറയുന്ന വാക്ക് സംസ്കൃതക്കാര് പറയുന്ന വാക്ക് ഇതിഹാസം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഉത്തര ഭാരതത്തിലൊക്കെ പോയിട്ട് അവരെ സംസ്കൃതം നിശ്ചയത്തോട് പറയും ഭാരതീതിഹാസം എന്ന് പറഞ്ഞ നമ്മൾ മഹാഭാരത പുസ്തകമാണ് അനുഭവിച്ചത്. അവര് ഭാരതീതിഹാസം എന്ന് പറഞ്ഞ് ഇന്ത്യൻ ഹിസ്റ്ററി എന്നാണ്. ലോക ഇതിഹാസം എന്ന് പറഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററി എന്നാണ്. മനസ്സിലായില്ലേ? അത് ഹിസ്റ്ററി എന്ന അർത്ഥത്തിലാണ് ഇതിഹാസം എന്ന പദം സംസ്കൃതത്തിൽ പ്രസിദ്ധമായത്. അപ്പൊ രാമായണം ഇതിഹാസം എന്ന് പറഞ്ഞിട്ടുണ്ടാവും ചരിത്രഭൂഷണനായ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ആ ജീവിതം ആണ് ഇതിനെ പ്രതിപാദിച്ചത്. അതുകൊണ്ടാണ് അത് മാറ്റം വരുന്നില്ലേ. ചെറിയ ഉദാഹരണം പറയുക, ചെറുള്ള മാതിരി പറഞ്ഞു പറയുമ്പോഴും ഇപ്പൊ നോക്കിക്കോളും നമ്മളെ ബാണി അമ്പ എഴുതു പോകുന്നു അല്ലേ. ബാണി അമ്പ എഴുതു പോകുന്നു എങ്ങനെയാണ് അമ്പ എഴുതു പോകുന്നത്? മരത്തിന്റെ മറവിൽ നിന്നിട്ട് അമ്പ എഴുതു പോകുന്നു എന്നാണ് ശരിയല്ലേ. അതിപ്പോ നമുക്ക് എല്ലാവർക്കും കേട്ടാലും ബോധ്യതയായി ഇതിന്റെ ഒരു ബോധ്യതയായി ഇപ്പൊ ന്യായീകരണം പറഞ്ഞാലും മരത്തിന്റെ മറവിൽ നിന്നിട്ട് അമ്പ എഴുതു പോകുന്നു എന്ന് പറയും. ഒരു സുഖന്യായ വ്യാഖ്യാനങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. വാലിയെന്നെ പറഞ്ഞിട്ടുണ്ട്, കേസ് പിൻവലിച്ചിട്ട് ആദ്യം പറഞ്ഞിട്ടോഹം മുഖമാകാൻ വലിയ സുഗ്രീവേ അദ്ദേഹത്തിന് സത്യവാങ്ങില്ല പറഞ്ഞത്. അങ്ങയുടെ കൈയോണ്ടൊന്ന് മെച്ചു കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് സഹോദരന്റെ പുരുദ്ധ ചെയ്യാൻ ഞാൻ പറഞ്ഞത് എന്നൊക്കെ വാലിയെന്നെ പറയേണ്ടത് അതൊക്കെ ശരിയെന്നെ ഇപ്പോൾ. എന്നാലും ആ ശരി പറഞ്ഞു നിന്നെങ്കിൽ അതിന് പിന്നീട് നമ്മൾ ധാരാളം വ്യാഖ്യാനങ്ങളും വ്യാഖ്യാനിക്കേണ്ടി വന്നു അല്ലേ. പൊതുവെ ഇപ്പോഴും നമ്മുടെ ഒരാളോട് പറയാറുണ്ട് അത് എന്താണെന്ന് പറഞ്ഞിരുന്നപ്പോന്നും അത് പിന്നീട് ചിലത് പറയണം. എന്താ വെച്ചാൽ ബാലിയുടെ മുണ്ടിക്ക് പോയി ബാലിയുടെ പകുതിയിലെ പകുതി ബലം അങ്ങനെയൊക്കെ പറയില്ലേ. അതാണ് അങ്ങനെയൊക്കെ ഈ ഒരു പട്ടമായോ അതൊന്നും വാൽമീകരമായിട്ട് അത് പിന്നീട് അങ്ങനെ കൊണ്ടുവരേണ്ടത് വന്നത് എന്താണെന്ന് ചോദിച്ചാല് ഇതൊരു മോശമായിരുന്നൊരു തോന്നല് ഈ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വാൽമീകി മഹർഷി അദ്ദേഹം പറഞ്ഞത് കാരണം എന്താണെന്ന് ഇത് ഇതിഹാസമാണ്. അതായത് വാൽമീകി പറയുന്ന ചരിത്ര കഥയാണ് അദ്ദേഹം.
എനിക്ക് വേണ്ടി എടുത്ത് പറഞ്ഞത് ഒരു ദിവസം രാമൻ രാമന്റെ വീട്ടിൽ നടക്കുമ്പോഴാണ് ബാനയിൽ കോളിൽ പെട്ടി കേട്ടു രാമന്റെ തോട്ടെ വന്നു ചെയ്തു യുദ്ധത്തിന് വന്നു രാമൻ പറഞ്ഞു പോയിപ്പോഴും ഒപ്പം നിൽക്കണ്ട എന്റെ മുമ്പിക്ക് വന്ന ബുദ്ധിമുട്ടാവുന്ന കുറച്ച് അപകടമാണ് ഈ ഇന്നത്തെ വീണ്ടും വീണ്ടും ഉപദ്രവിച്ച പരമാവധി രാമൻ നോക്കി രാമന്റെ മഹാനുള്ളത് നോക്കി എന്നൊക്കെ തരാറായിട്ടാണ് തോന്നുന്നത് യുദ്ധത്തെ കുറിച്ച് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളാണ് പറമ്പിക്ക് കാര്യമില്ല ചോദിക്കുന്നത് രാമനെ കുറിച്ച് ഇതിഹാസമാണെന്ന് പറഞ്ഞതേ അത് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞത് എന്താ ബുദ്ധിമുട്ട് രാമന്റെ നേരെ യുദ്ധം ചെയ്യാൻ തുടങ്ങി പറഞ്ഞു രാമൻ ഇത് യുദ്ധത്തിൽ അങ്ങോട്ട് കൊന്നു എന്ന് പറഞ്ഞാൽ ഈ സുഗ്രീവനെ കുഴമ്പിട്ട് തേച്ച് കുളിപ്പിക്കേണ്ട ഒരു കാര്യമില്ല സുഗ്രീവ് പറഞ്ഞപ്പോഴും തേച്ച് കുളിച്ചാലാ പറഞ്ഞു നമുക്ക് ഒടിപ്പിച്ച് അറിഞ്ഞ് നേരെ പോട്ടിട്ട് ചമ്പളാക്കുക ഈ ചോദിച്ച നേരെ വെക്കണമെങ്കിൽ ഒയ്യണ്ടേ അതിൻ്റെയൊന്നും ഒരു ആവശ്യമില്ലാത്ത രാമൻ തന്നെ അങ്ങോട്ട് കൊന്നു എന്ന് പറഞ്ഞതിൽ അന്തസ്സും ഉണ്ടായിരുന്നു അത് പറഞ്ഞു പറയാൻ ഇങ്ങനെ പറയാൻ കാരണം മന്ത്രി പറഞ്ഞു ഇത് നമ്മളൊക്കെ മറ്റേത് രാമന്റെ ജീവിതത്തിൽ ഉണ്ടായാലേ അത് ചെയ്തു ഇത് നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമുള്ളത് പറഞ്ഞതിന്റെ അർത്ഥം രാമൻ ചരിത്ര ഇത് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാത്തതാണ് നമ്മളെ നമ്മളെ ഈ പുസ്തകമൊക്കെ എഴുതി കുറിച്ച് കൊണ്ടിരിക്കണം നമ്മളെ ജോലി ആരായിട്ട് നടക്കണമല്ലേ അത് നമ്മളെങ്കിലും മനസ്സിലാക്കി ചേരാവെന്ന് പറയുന്നത് ഒരു എട്ട് കഥാഭൂഷണ ഇത് അങ്ങനെ പറയാൻ കാരണം വെച്ചാല് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞതാണ് കോടതിയില് ശരിയാണെന്നും ആ ശരിയാണെന്നൊക്കെ ഒരു കഥാപുരുഷനാണ് ചരിത്ര പുരുഷനല്ലാന്ന് ഇന്ത്യ രാജ്യത്ത് നമ്മള് വോട്ട് ചെയ്തിട്ട് അയച്ചിട്ടുള്ള ഇന്ത്യ രാജ്യം കഴിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതാന്ന് വെച്ചാല് ഈ ശരീരത്തിൽ പാഠം കെട്ടിയിട്ടുണ്ടോ പണ്ടത്തെ പാഠം ഈ പാലപ്പുഴ അവിടെ ഉണ്ട് അതിന്റെ മുഗൾ ഭാഗിയെ പോയിട്ടും അടിഭാഗത്തിൽ മനസ്സിലായിട്ട് മുഗൾ ഭാഗം ഇല്ല അടിഭാഗമില്ല നമ്മുടെ നാട്ടിലെ പുതിയ പാലത്തിന് മുഗൾ ഭാഗത്തിന്റെ അടിഭാഗം ഇല്ല അതൊരു വ്യത്യാസമാണ് മനസ്സിലായില്ലായിരുന്നില്ല അപ്പൊ നമ്മൾ കാണില്ല എന്നാൽ അടിഭാഗമൊന്നും ഇല്ല മുഗൾ ഭാഗത്തിൽ വെട്ടി പോകും ഒരു ദിവസം വണ്ടിയിൽ പോയി തന്നെ പാലം കാണില്ല അങ്ങനെ പതിവ് നമ്മുടെ നാട്ടിൽ നന്നായിട്ടുണ്ട് കാലത്തിന്റെ പഴക്കം കൊണ്ട് 1000 ലക്ഷം കണക്കിന് കൊല്ലം കഴിയുമ്പോഴാണ് മുഗൾ ഭാഗം പോയി ഇപ്പോഴും വേണമെങ്കിൽ പുതിയ കാലത്ത് ഒരു പാഠം കിട്ടിയാൽ അധികം ബുദ്ധിമുട്ടില്ലാതെ അടുത്താണ് ശ്രീലങ്ക ശ്രീലങ്ക ഇന്ത്യയുടെ ഭാഗം എന്ന് വെച്ചാൽ അതാണെങ്കിൽ ഇപ്പൊ ഗവൺമെന്റിന് ചെയ്യാവുന്നതേ നമ്മുടെ നല്ലാത്തുള്ള പാലത്തിന്റെ കാര്യം ആവശ്യമില്ലാത്തതുകൊണ്ടൊന്നും ഉണ്ടായിരിക്കും ഈ ഇന്ത്യ രാജ്യത്തേക്ക് കപ്പൽ വന്നെങ്കിൽ ഈ ശ്രീലങ്ക എന്ന് പറഞ്ഞ രാജ്യവും ഇന്ത്യ രാജ്യം കൂടെ എന്തിനെ ഇടയിലൊരു കടലെടുക്ക ഇന്ത്യ ഈ കപ്പലുകൾ വരുമ്പം ശ്രീലങ്കയിൽ കൂടി ചുറ്റിയിട്ട് വരാൻ തുടങ്ങി വരണം ഇന്ത്യയ്ക്ക് വരുന്നപ്പോ കുറച്ച് ദൂരം കൂടും കുറച്ച് സാമാന്യ ഈ അതോ 10000 കണക്കിന് ഇതൊന്ന് കന്നത്താവും ഇവിടെ ഒരു 200 വരും അത് അത് കൂടി പാടേണ്ടി വെച്ചാൽ ചരക്ക് വണ്ടികൾ കപ്പലുകൾ വരുമ്പം ഇത്തിരി താമസമാകും നമ്മുടെ അരി വെള്ളം തറച്ച് കിടക്കണം അരി ഇവിടുന്ന് വന്നിട്ട് വരുമ്പം അത് കാരണം പെട്ടെന്ന് ഈ സാധനങ്ങളോട് എത്താനുള്ളത് കാരണം എന്ത് ചെയ്യണം ഈ ശ്രീലങ്കയിൽ ഇന്ത്യ രാജ്യത്തേക്ക് നമുക്ക് ഇടയ്ക്കുള്ള അരിയിൽ കൂടി ഈ പാലം ഇത് പൊളിച്ചിട്ട് എന്ത് ചെയ്യണം കപ്പൽ അരികൾ എത്താണെന്നാണ് അത് പറഞ്ഞു ആളോട് തടസ്സം പറയും കാരണം ഇത് ശ്രീരാമം കെട്ടിയ പാലം കുറ്റാൻ പറയാതെ കോടതിയിൽ അന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞതാണ് എന്ത് ശ്രീരാമനെന്നും ജീവിച്ചിരുന്ന ആളല്ല കഥാപുരുഷനെന്നും എന്തെല്ലാം ചരിത്ര പുരുഷനെന്താണോ അതൊരു ഗുണമുണ്ടായി രാമായണം വായിച്ചിട്ടുണ്ട് രാമായണം വായിക്കാൻ പറ്റി ഇപ്പൊ അവരുടെ എല്ലാവരും രാമായണം വായിക്കണം അമ്പേദ്കർ കുട്ടികളെ തൊഴിലിക്കണം കുറിച്ച് തൊഴിൽ മനസ്സിലായില്ലേ സാറെ മനസ്സിലാവും ഇത് വേറൊരു സമ്പ്രദായക്കാരെ കുറിച്ച് പറയുക പറയോ വേറെ മതക്കാരുടെ ആചാര്യന്മാരെ കുറിച്ചും ഈശ്വര പുരുഷന്മാരെ കുറിച്ചും അവരുടെ മതിലുള്ളവരെ കുറിച്ചൊന്നും ഇവര് പറയില്ല കേട്ടിട്ടില്ല തലയിൽ കയറി നരങ്ങാനും ആരെയും ഉണ്ടാവുള്ളൂ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ നമ്മുടെ തലയിൽ കയറി നരങ്ങിയാലാണ് അവിടെ ഉറപ്പാവുക ചിലപ്പോഴെ പണ്ടാ മതി അങ്ങനെയാണ് രാമ പോകുന്നത് കുറച്ച് കാണുള്ളൂ കുറേശ്യത്തിൽ തോന്നുന്നു ഈ
ഇപ്പോൾ ആലോചിച്ച് നോക്കും, ഒരു 10 25 വർഷം കഴിയുമ്പോൾ ഇവിടെ കയ്യിലായി ഉണ്ടായിട്ടുണ്ടോ ഉണ്ടാവില്ല. അപ്പൊ 25 വർഷത്തിന് ശേഷം ഉണ്ടായി മാറ്റല്ലേ ഇത്, ഇനിയിപ്പോ എന്തായാലും ഇത് കൂടുതലേറെ കുറയുകയും. അപ്പൊ നമ്മുടെ അടുത്ത തലമുറ കുറച്ചും കൂടി പണ്ടത് ശ്രദ്ധിക്കാത്ത ഒരു കുറച്ച് ശ്രദ്ധ കൂടി 10 കഴിഞ്ഞാൽ 10 കൊല്ലം കൂടിയ കുറയുകയും ചെയ്യുന്നത് കൂടുക ചെയ്യാം. അതെന്നെ അങ്ങനെയാണ്, എല്ലാത്തിനും 10 കൂടി വരിക ചെയ്യും. കേട്ടാലും അതോടൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്, ചിന്തിച്ചു വരുന്നുണ്ട്. ആ ചിന്തയുടെ ഒരു പ്രത്യേകതയാണ് ഇന്ന് കുട്ടി കാണാൻ പ്രചാരത്തിലേക്ക് ഒരു മാറ്റി അത് അങ്ങനെ എന്താ ചോദിച്ചാല്. അപ്പം ആ ഒരു പിന്നെ ഇതിഹാസം എന്ന് പറയുന്ന ഒരു ചരിത്രാംശം എന്താ, ആ ചരിത്ര പുരുഷനായ ശ്രീ രാമചന്ദ്ര സ്വാമിയുടെ കഥയാണ് വൽമീകി വർണ്ണിച്ചത്. അതാണ് വൽമീകി രാമായണം എന്ന് പറയാൻ. പക്ഷെ ഈ അധ്യാത്മ രാമായണം എന്ന് പറയുമ്പോൾ അധ്യാത്മ രാമായണം പുരാണമാണ്. പുരാണം എന്ന് പറഞ്ഞാൽ വെച്ച് ഇതിഹാസങ്ങളിൽ ഉള്ളതാണ് അവര് പറയും മാറ്റല്ല. പുരാണത്തിൽ എന്താ വെച്ച് പുരാണങ്ങൾക്ക് എങ്ങനെയാണ് സമ്പ്രദായങ്ങൾ ഉണ്ടാകും. പുരാണത്തിലല്ല, ഇപ്പൊ ഏതൊരാശയാണോ പറയാനും ഉദ്ദേശിക്കുന്നത് ആ ആശയം പറയാനും സൗകര്യമുള്ള മറ്റില് എന്ത് പറയും ഇതിഹാസ കഥകളെ അവര് കുറേശ്ശെ മാറ്റാൻ കഴിയും. പറഞ്ഞുതരാം അത് എന്തെങ്കിലും പണ്ടൊക്കെ ഇതിഹാസങ്ങൾ പഠിച്ചതാണ് പുരാണങ്ങളിലേക്ക് കടക്കുന്ന ആൾക്കാര്. ഇപ്പൊ നമ്മൾ കിട്ടിയത് കിട്ടുന്നവരുടെ പഠിക്കുകയും ചെയ്യും. കുറ്റം പറഞ്ഞതല്ല, അതിന് സൗകര്യം ഇല്ല. നമ്മൾ നല്ല സിലബസ് വെച്ചിട്ടൊന്നും പഠിക്കാനും പഠിപ്പിക്കാനൊന്നും അങ്ങനെ ഒരു കോളേജോ സ്കൂളൊന്നും ഇല്ല ഇതിനെ കുറിച്ച്. നമ്മളെ അറിയാൻ പറ്റുന്ന സൗകര്യപ്പെടാതെ പോയി പ്രേക്ഷകർക്ക് മനസ്സിലാക്കും. അപ്പൊ നമ്മൾ സൗകര്യം പറഞ്ഞത് കിട്ടിയിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കി. അത് അത് കാരണം നമുക്കൊരു പൂർവാമര കണത്തിന്റെ പ്രശ്നം. പൂർവാപരത്വം പറഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് രണ്ടാമത് അഭിപ്രായം, രണ്ടാമത് നോക്കേണ്ടത് ആദ്യ അഭിപ്രായം. അങ്ങനെ ആദ്യം ചിലപ്പോൾ നമ്മൾ ദീർഘസൂത്രം ഭാഷയത്തോടെ വ്യാഖ്യാനിക്കുന്ന ക്ലാസ്സാണ് നമുക്ക് കിട്ടുക. നമ്മൾ അതിനെ പോയിരുന്നു വിഷ്ണിച്ച് വയ്യർത്ത് കുളിച്ച് വശപ്പെട്ട് ഇന്നിട്ടാണ് നമ്മൾ എതിര് പോകുന്നത്. പിന്നീടാണ് നമ്മൾ ഹരിനാമകീർത്തനം ക്ലാസ്സിലെ പോകുന്നത്. അങ്ങനെ ഹരിനാമകീർത്തനം ജ്ഞാനപാലിക പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മൾ മറ്റേ വിവരമായിട്ട് അവിടേക്ക് വരണം. വലിയ വിവരം മറ്റേ പുഷ്ണിച്ചതിന്റെ ബ്രഹ്മസൂത്രത്തിൽ പുഷ്ണിച്ചതിന്റെ വിവരമായിട്ടാണ് ഈ ജ്ഞാനപ്പാണ് എനിക്ക് വന്നത്. അപ്പം ഇത്തരത്തിൽ എന്ത് ചെയ്യുക സാധാരണക്കാര്, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും അങ്ങനത്തെ ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ ചോദിച്ചാൽ നമ്മൾ പഠിക്കാൻ പോകാതെ അതുകൊണ്ടാണ് അധ്യാദ്യവും മനസ്സിലാക്കേണ്ടത്. അധ്യാദ്യവും പിന്നീട് പിന്നീട് മനസ്സിലാക്കേണ്ടത് പിന്നീട് പിന്നീട് ആണെങ്കിൽ ധാരണത്തും ഓർപ്പിക്കുന്നതും ഇതിഹാസങ്ങൾ നമ്മൾ നല്ലവണ്ണം ആദ്യം മനസ്സിലാക്കി വെച്ചതിന്റെ ശേഷം അങ്ങനെ ശരിക്ക് പുരാണങ്ങളിലേക്ക് കടക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമ്മൾ പുരാണങ്ങളാണ് ആദ്യം കേൾക്കുന്നതും ധരിക്കുന്നതും. ഇപ്പൊ എന്താ ചോദിച്ചാല് ഈ ഇതിഹാസങ്ങളിൽ പറഞ്ഞ കഥകളും കഥാപാത്രങ്ങളും പുരാണങ്ങളിൽ വരുമ്പം കുറേയൊക്കെ മാറും. ഉദാഹരണം പുതിയ പറയാ പുരാണം ഉദാഹരണം ശരിക്കാര് കേൾക്കാൻ പുറപ്പെട്ടെന്ന് മനസ്സിലായി. ഭാഗവതത്തില് പരീക്ഷത്ത് അങ്ങനെ സമ്പ്രദായമാണുള്ളത്. ശ്രീശുകരെ നമ്മൾക്ക് അറിയാൻ പറയാം. പരീക്ഷത്ത് മഹാരാജയും നമ്മൾക്ക് അറിയാം. അദ്ദേഹത്തിനെ അറിയില്ല. അഭിമന്യുവിന്റെ പരമ്പരയിലുണ്ടായ മഹാനായ പുത്രനാണെന്നൊക്കെ അറിയാം. പക്ഷേ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ ചരിത്രത്തിൽ മഹാഭാരതത്തിന് ഈ സംഭവം പരീക്ഷത്ത് മഹാരാജയും ശ്രീശുകരും കൂടി കണ്ടു ഭാഗവതം കേട്ടു പോകണോ എന്നാണ് പരീക്ഷയ്ക്ക് പോകരുതെന്ന് എവിടെയില്ല ഭാഗവതത്തിലില്ല. പക്ഷെ ഭാഗവതത്തിൽ വന്നിട്ടുണ്ടായി അങ്ങനെ. അപ്പൊ അത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ ശ്രീശിവരെയും കുറിച്ചൊക്കെ പിന്നെ വേറെ ചില പുരാണങ്ങളിൽ പറഞ്ഞ മാതിരി എന്തിന് പറഞ്ഞിരിക്കുന്നത് ഭാഗവത പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിന്റെ വ്യത്യാസമുണ്ട്. കഥകളിലൊക്കെ വ്യത്യാസമുണ്ട്. പല രീതിയിലും ഭാരതത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും ഈ പാണ്ഡവന്മാരുടെ വല്യേശ്വര പയ്യനി അതായത് ഗാന്ധാരി ദേവി ധൃതരാഷ്ട്രം കാട്ടിലേക്ക് പോയി എന്ന് കേട്ടിട്ടില്ലേ. ഭാരതത്തിലും ഭാഗവതത്തിലും ഉണ്ടാവും ഭാഗവതത്തിന്റെ കാട്ടിലേക്ക് പോയി എന്ന് പറയുന്നത്. പക്ഷേ അത് സന്ദർഭം വേറെയാണ്. പക്ഷെ ഭാഗവതത്തിൽ പറഞ്ഞ സന്ദർഭം വേറെ തരുന്ന പറയുന്നത് നമുക്ക് പരസ്പരം യോജിപ്പിച്ച് കുറിക്കാൻ യോജിപ്പിക്കേണ്ട കാര്യം വേണ്ടി ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭക്തി ജ്ഞാന വിരാഗങ്ങൾ എന്താണ് ഭക്തി ജ്ഞാനം വിരേഖതി ഇത് മൂന്നും ലോകത്തിന്റെ ഉള്ളിൽ ഉണ്ടാവണം ഉറക്കണം. എന്താ ഉണ്ടാവേണ്ടത് ഭക്തി ഉണ്ടാവണം ജ്ഞാനം ഉണ്ടാവണം വിരേഖതി ഉണ്ടാവണം ഇത് മൂന്നും കൂടി ഉള്ളിൽ ഉറപ്പിക്കാൻ
എന്ത് ചെയ്യണം? അതിന് വേണ്ട ആശയം ഇങ്ങനെ ഇതിഹാസ കഥാപാത്രങ്ങളെ കൊണ്ട് കൊടുക്കുകയാണ് അവരെ ചെയ്യുന്നത്. ഭാഗവതത്തില് ഭാഗവതം വെച്ചാൽ പുരാണങ്ങളില് ഭാഗവതം പറയാൻ കാരണം മനസ്സിലാകുന്ന പറഞ്ഞത് വേറെ പത്മപുരാണോ വേറെ വല്ല പുരാണോ പറയുന്നത് ഇന്ന് കണ്ടുപിടിച്ചിട്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലാവുന്നവരുണ്ടാവും. പൊതുവെ ധാരാളമായിട്ട് അങ്ങനെ ഒരു കുറച്ച് പ്രചാരം ഇല്ലാത്തതായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ ഇതിഹാസങ്ങളിൽ പറഞ്ഞതായ കഥാപാത്രങ്ങളെയും കഥാംശങ്ങളെയും പുരാണങ്ങളില് ഈ ഒരു ആശയത്തെ പ്രതിപാദിക്കുന്ന കാര്യത്തിൽ മാറ്റിയെടുക്കണം. എന്നൊരു പക്ഷൊന്നും ഇല്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഓരോ കഥകളും ഓരോ പഴഞ്ചൊല്ലുകളൊക്കെ നമ്മൾ തെക്ക് ഒരു മണ്ഡലം വടക്ക് വേണ്ടി ആശയമൊക്കെ ഒന്നും ഭാഷയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. ശരിയല്ലേ? ഈ തെക്കൻ ദിക്കിൽ ഇവിടെ പറയുന്ന ചില ആശയങ്ങൾ വടക്കൻ ദിക്കിൽ പറഞ്ഞാൽ ഭാഷ മനസ്സിലാവില്ല. ഇതേ ആശയത്തിൽ അവിടെ ഇതേ വാചകം വേറൊരു മട്ടിൽ പറയും. കണ്ടിട്ടുണ്ടോ? ശരിയല്ലേ? പക്ഷെ രണ്ടു കൂട്ടരും ഉദ്ദേശിക്കുന്ന ഒരേ ആശയമാവുന്ന ആ ഒരു ആ ഉദ്ദേശിക്കുന്ന ആശയം കേൾക്കുന്ന രണ്ട് മുന്നിലേക്ക് ചെല്ലും. എന്നിട്ടും ഒരു എന്താ പറയുക ഉപയോഗം എന്ന് പറയുന്നത് ഇതാണ് ഇതിഹാസത്തിന്റെ പുരാണം. വാൽമീകി രാമായണത്തിന് നമ്മൾ സമീപിക്കുമ്പോൾ അത് ഇതിഹാസമാണെന്നുള്ള ഭാവത്തിൽ സമീപിക്കണം എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് പറയും നമ്മൾ ഈ പുരാണം ആയിട്ടിരിക്കണത്തില് ഈ പിന്നെ ശ്രീരാമന്റെ സ്വാമി ഈശ്വരപുരുഷനായിട്ട് ധാരാളം വാഴ്ത്തിയിട്ടും ധാരാളമായിട്ട് നമസ്കരിച്ചും സ്തുതി തോസിനെയും സ്തുതിക്കുന്ന സന്ദർഭമൊക്കെ അതൊന്നും തെറ്റൊന്നല്ല. ശരിയാണ് ഒക്കെ വേണമാണെങ്കിൽ അത് നമുക്ക് ഭംഗിയുണ്ട്, അതിന് മഹത്വമുണ്ട്. യഥാർത്ഥമായ രീതിയിൽ പോണ കഥയായതുകൊണ്ട് ജീവിത കഥയായതുകൊണ്ട് പക്ഷേ ഭഗവാൻ ശ്രീരാമന്റെ സ്വാമി ഈശ്വരാവതാരാണെങ്കിലും അദ്ദേഹത്തിന്റെ മഹിമകൾ ഇരിക്കുകയാണെന്നുള്ളതൊക്കെ കുറെ ബുദ്ധിയിലോട്ട് വായിച്ചു പോകണം മനസ്സിലാവും. ഓരോ വ്യക്തിയിലേക്ക് ബാധിക്കാൻ പ്രത്യേകത മനസ്സിലും സംശയം അധ്യാത്മ രാമായണത്തിൽ പ്രതിപാദിച്ച മാതിരി എന്തൊക്കെയാണ് വളരെ ഇത്രയും കാര്യം മനസ്സിലായിരിക്കും. എങ്ങനെ എങ്ങനെ വേർപെടുത്തി വേർപെടുത്തി പറയുന്നു ചോദിച്ചാല് ഇത് അല്ലെങ്കിൽ വ്യത്യാസം മനസ്സിലാവണം. അപ്പോഴേ നമുക്ക് ഇത് അടുത്തവണ ഒന്നുകൂടി വായിക്കണം എന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് സന്ദർഭങ്ങളും കൂടി പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാനുള്ളൂ. അതായത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ചില കക്ഷികളൊക്കെ ഇപ്പൊ വാൽമീകി വ്യത്യാസം പറഞ്ഞതാണ് അഹല്യയുടെ കഥ. അഹല്യയും അഹല്യയുടെ അടുത്തും പിന്നെ വേഷം മാറിയില്ലാന്ന് ഇന്ദ്രമാണ് അഹല്യക്ക് മനസ്സിലായില്ല. ഗൗതമ മഹർഷി അതിന് തെറ്റിദ്ധരിച്ചു. മഹർഷിയെ ചെന്ന് പ്രാപിക്കണമെന്നാണ് ഇന്ദ്രനെ പ്രാപിച്ചു. ഇന്ദ്രൻ പോണ സമയത്ത് ആ മനസ്സിലായത് ഉപ്പായ ഒരുപാട് മനസ്സിലായ ആളാരാണ് ഇന്ദ്രനാണ് മഹർഷി എല്ലാവരും മനസ്സിലായി. ആളുകൊട്ടില്ലേ അറിഞ്ഞിട്ട് അഹല്യ കൊട്ടില്ലേ എന്ത് ചെയ്യും പാവം അഹല്യ ഏത് അഹല്യ പാവം അഹല്യ എന്നിട്ട് മഹർഷി വന്നിട്ട് എന്ത് ചെയ്യൂ പടിപ്പനയിൽ വെച്ചിട്ട് ഇന്ദ്രനെ ശരിച്ചു അകത്തെ വെച്ചിട്ട് അഹല്യെ ശരിച്ചു. നമുക്ക് രണ്ടാമത്തെ സ്ത്രീവിരുദ്ധം ശരിയല്ലേ? എന്തിനാ അഹല്യെ അഹല്യ അറിഞ്ഞുകൊണ്ടല്ലോ പങ്കെടുത്തത്. ഇത് കൊണ്ടിരിക്കണവരുടെ തോന്നുന്നില്ല അഹല്യ കുറ്റം ചെയ്തിട്ടില്ലല്ലോ പിന്നെ ഇന്ദ്രൻ. പക്ഷേ അതിന്റെ തീരുമാനം മനസ്സിലാക്കുന്നു ദേവരാജ കുതൂഹലാണ് ദേവരാജാവാണല്ലോ വന്നതെന്ന കൗതുകം കൊണ്ട് ഗൗതമ മഹർഷി വന്നുള്ള കൗതുകല്ല ദേവരാജ കുതൂഹലാണ് ദേവരാജാവാണ് എന്ന കൗതുകം കൊണ്ടാണ് അഹല്യ ആരെ പ്രാപിച്ചത് ഈ വേഷം മാറി വന്ന് ഇന്ദ്രനെ പ്രാപിച്ചത്. ഇന്ദ്രനെ പ്രാപിച്ചിട്ട് പോണ സമയത്ത് ഇന്ദ്രന്റെ വകയിലും ഈ അഹല്യയുടെ വകയിലും ഒരു വർത്തമാനമുണ്ട്. ഇന്ദ്രൻ പറയണം കൃതാർത്ഥം അർത്ഥം പറയില്ല സന്തോഷായി എന്ന് പറഞ്ഞു. അഹല്യയും പറഞ്ഞു സന്തോഷായി അഹല്യത്തിന്റെ പകുതിയായിരുന്നു അഹ്യയുടെ കാര്യം അഹല്യ ഇന്ദ്രനോട് പറയണം ചെയ്യുമ്പോൾ അന്ന് ആരും കാണാൻ തപ്പിക്കോളൂ ആത്മാനം രക്ഷ അന്ന് അമ്മയും രക്ഷിച്ചോ എന്റെ കാര്യം പരിമലാണ്. രണ്ടാളും ഈ ചീത്തത്തിലെ പങ്കാളികളാണ്. ഇത് മഹർഷിക്ക് അറിയാൻ തന്നെ മഹർഷി രണ്ടാൾക്കും കൊടുത്തത് മനസ്സിലായില്ലേ? അപ്പൊ അഹല്യ കരങ്ങനയിൽ പോട്ടെ എന്നാണ് എവിടുത്തെ ശാപം കണക്കാകുമ്പോൾ അധ്യാത്മരാമായിട്ട് വാൽമീകി രാമായണത്തിൽ കണ്ട അവരെ
മണ്ണും ചാരവും പൊടിയും മൂടി ആരുടെയും കണ്ണിൽ പറയാൻ ആയിരത്തണ്ട് കാലമായി പക്ഷേ അറിയിട്ട് കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരുടെയും കണ്ണില് പൊടി ഒരാൾക്ക് കാണാൻ പറ്റില്ല തന്നെ മാത്രമല്ല വായുപക്ഷ വായുപക്ഷ ആഹാരം മൂടിയാണ്ട് ഈ ചാരം മൂടി ചാരങ്ങളുടെ പൊടി പടലങ്ങളിൽ മൂടിയിട്ട് ഇവിടെ കിടക്കുക എന്നാണ് ഞാൻ ശ്രമിച്ചത്. എല്ലാവരും കാര്യങ്ങളും അദ്ദേഹം രാമായണത്തിൽ രാമൻ കൊണ്ട് കല്ലെങ്കിൽ ചേർത്തെ പറഞ്ഞി പിന്നെ ശാപനീരാമായണത്തിൽ രാമലക്ഷ്മണന്മാരും വന്നു അവരെ അവരെ നന്നായിട്ട് ശുശ്രൂഷിച്ചു സൽക്കരിച്ചു. രാമനും ലക്ഷ്മണനും വന്നിട്ട് ലഹരിയുടെ പാദത്തിൽ സ്പർശിച്ചതോടെ അഹര ശാപം തീർന്നു. അഹര്യയുടെ ശാപം തീർന്നു മനോഹര പന്ത്രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികളും വന്നിട്ട് കാലത്തിൽ വന്ന് തൊട്ട് നമസ്കരിച്ചപ്പോ അഹല്യയുടെ ശാപം തീർന്നു എന്ന് മാറ്റി പറഞ്ഞത് ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇന്ദ്രന്റെ കൂടെ ചീത്തത്തം കാണിച്ചതുകൊണ്ടാണ് ശാപം ഉണ്ടായിരുന്നത്. ശാപം തീർന്നത് എപ്പോഴാണ്? കുട്ടികൾ വന്ന് പാദത്തിൽ തൊട്ടപ്പോഴാണ്. എന്താ പറഞ്ഞത്? ഇന്ദ്രനോട് അഹല്യയ്ക്ക് കാമത്തിന്റെ അതിർവരമ്പ് ലംഘിച്ച ബന്ധം പറയും. അതിർവരമ്പെടുത്ത് ആ വരമ്പാട് ലംഘിച്ചു, ഇന്ദ്രൻ ലംഘിച്ചു, അഹല്യം ലംഘിച്ചു. ശരിയല്ലേ? ആ കാമാധിക്യത്തിന്റെ പുഷ്പമാണ് വാത്സല്യത്തിന്റെ മർമ്മമാണ് പറഞ്ഞിടത്തിലോ കാമപാരവശ്യം വികാരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? വിപരീതിക്കേണ്ടതാണ്. വികാരങ്ങളെന്താ പ്രേമം വാത്സല്യം ഭക്തി ഇതൊക്കെ ഏതാണ്ടേ കഴിയിട്ട സാധനമാണ്. കാമവും പ്രേമവും വാത്സല്യം ഭക്തി സ്നേഹവും ഇതൊക്കെ ഓരോരുത്തരോടും ഓരോരുത്തരോട് ആകുമ്പോഴാണ് നമ്മൾ എന്തിനാ പൈരമാറ്റുന്നത്. ഭഗവാനോട് തോന്നുന്ന ഇഷ്ടം എന്തിട്ട് പേര് ഭക്തി അല്ലേ? ഭഗവാന്റെ പ്രിയപ്പെട്ടവരോട് കർത്താവിനോടോ കർത്താവിനോട് തോന്നുന്നു പ്രേമെന്ന് പറയാം. ശരിയല്ലേ? അങ്ങനെ പറയാം. എന്നാ കുഞ്ഞിയോട് കുട്ടികളോട് ആകുമ്പോൾ വാത്സല്യം എന്നാ പറയാം. അച്ഛനോട് അമ്മോട് ആകുമ്പോൾ ഗുരുനാഥൻ അച്ഛനോട് ആകുമ്പോൾ സ്നേഹം എന്നാ പറയാം. ശരിയല്ലേ? അപ്പൊ ഈ വികാരങ്ങളെ നമ്മൾ ഇപ്പം എന്ത് ചെയ്യുന്നു? വിപരീകരിക്കുക, ശുദ്ധീകരിക്കുക, ശുദ്ധി കാണുന്നു പറഞ്ഞാൽ തന്നെ വാത്സല്യം വഴി കൂടിയിട്ട് കിട്ടുമ്പോൾ എന്താകുന്നു? അപകടമാവാതെ ലോകത്തിനുള്ളിൽ അകലുള്ള മനുഷ്യനുള്ള ശരീരത്തിനുള്ളിൽ ഈ വികാരമീകരണ സംസ്കാരത്തിന്റെ സമ്പ്രദായം വന്നതാണ് എനിക്ക് ഏതിൽ കൂടി പറഞ്ഞു തന്നത്. അഹല്യയുടെ കഥയ്ക്കുള്ളൂ. ഈ വേറെ ചൂർപ്പണഖട കഥ ഇപ്പോഴും നമ്മുടെ വനിതാ നേതാക്കന്മാരെല്ലാം കേട്ടാലും ചെലപ്പോ അങ്ങനെ മഴയെക്കൊണ്ട് തൊട്ടാകും തുടരപ്പെട്ടുകയാണ്. എത്ര നമ്മള് കേട്ടിട്ടുണ്ടെന്നറിയോ? പിന്നെ ഒരു പണ്ടിലൊക്കെ പത്രപ്രവർത്തകനാണ് വാർത്താമേഖലയിലെ സ്ത്രീ അതിന്റെ ആയൊക്കെ ഉണ്ടാവില്ലേ? അവര് പൈസയൊക്കെ നിയമം വന്നിട്ട് പ്രസംഗത്തിന് നമ്മൾ പ്രസംഗിച്ചതാണ് പ്രസംഗിക്കുകയാണ്. 10 മാസം തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ച സീതാദേവിയെ രാവണൻ തൊട്ടില്ല. എന്നാൽ ഒരു നേരം തന്റെ മുമ്പിൽ പറയുന്ന കർശനം നടത്തിയ ശോഭനഹയുടെ മുക്കും വെളിയും കുറിച്ചതിന് രാമനെക്കാളിഷ്ടം രാവണനെയാണ്. ഇവളൊക്കെ രാവണന്റെ കാലത്ത് ജീവിക്കേണ്ടിയിരുന്നു. കോട്ടിമാവിന്റെ മുഖത്തേക്ക് ദുർഭഗ്യേന്നും പറഞ്ഞിട്ടില്ല. കാരണം പറയണ ഭാഷ നമ്മൾ കേട്ടതാണ്. അവർക്കും കൃത്യമായിട്ട് മറുപടി കൊടുക്കും. ഒന്നുകിൽ രാമായണം ചുരുക്കത്തിൽ ചെയ്യാവുന്ന ഒരു പണി ഇതാണ്. ഒന്നുകിൽ രാമായണം ആർക്കും വായിക്കാനോ കാശ് കൊടുത്ത് പുസ്തകം മാത്രമേ വല്ല പേപ്പറിന് കാശ് കൊടുക്കണം വാങ്ങിക്കൊണ്ടല്ലേ കട്ടിട്ടല്ലെന്നുള്ളതൊന്ന് വായിക്കണം. കുഴപ്പമില്ല, വായിക്കാനുണ്ട് കത്തുണ്ട്. പണമൊട്ടില്ലാണോ അതിന്റെ പുസ്തകം പൊട്ടിച്ചു കൊടുക്കുകയും പറഞ്ഞു കണ്ടിയാലും ചെയ്യാം. ഒന്നാമട്ടെ മോഹം ആയതുകൊണ്ടാണ് നമ്മളാരും കയ്യിലുണ്ടായിട്ട് പോലും ചെയ്തിട്ടില്ലത്.
gastarle. Entonces, ഇവിടെ പേടിച്ചിട്ട ഒരാളും നിറവഴിക്ക് മുകളിലാണ് ചെറുതാണ്. അപ്പൊ ശരിയല്ല, അത്തരക്കാരും സമൂഹത്തിൽ വെക്കാൻ പാടില്ല. അതന്നെ ആ രാമനാണ് ലക്ഷ്മണൻ, ഇത് കണ്ട ലക്ഷ്മണനും കൂടെയല്ലോ. അപ്പൊ അന്നത് ചെയ്ത ലക്ഷ്മണൻ കണ്ട ലക്ഷ്മണൻ ഇവിടെ കലീശോപ്പിളൊക്കെ കൊന്നു കൊന്നിട്ട് ലക്ഷ്മിയും ചെവിയും മുറിച്ച് കളഞ്ഞുണ്ട്. അപ്പൊ പേടിച്ചി ഓടി ഇത്രയും ചെയ്തിട്ടുള്ളൂ. അതിന് നമ്മള് ചെവിയോടാണുള്ളത് ലക്ഷ്മോടാണുള്ളത് രാമന്റെ അടുത്ത് പറയാവുന്നത് നേരം പോക്ക് പറഞ്ഞു മാത്രമേ എന്ന് പറഞ്ഞു. ഒരു നേരം പോക്ക് രാമൻ പറഞ്ഞു. നേരം പോക്ക് ലക്ഷ്മണൻ വിവാഹം കഴിക്കില്ല എന്ന് രാമൻ അറിയാം. എന്നിട്ട് തന്റെ അടുത്ത് നിന്ന് ഞങ്ങളുടെ അങ്ങോട്ട് ഇപ്പോൾ ഒന്ന് പറഞ്ഞില്ല. ആ ഒരു നേരം പോക്ക് ആ സമയത്ത് അവര് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും വാസ്തവത്തിന്റെ ഒരു സൂചന എന്താ പറയുന്നത്, നമ്മുടേതല്ലാത്തതായ ഒരു സംസ്കാരം ഇരിക്കും അവർ നേരം പോക്ക് പോലും പറയാം. നേരം പോക്കൊക്കെ പറഞ്ഞു അതിനനുസരിച്ച് ആൾക്കാരുടെ പറയാവും. അല്ല എല്ലാരോടും നമ്മുടെ എന്തും പറയാൻ പറ്റില്ല. എല്ലാരും നമ്മൾ പറയുന്ന പോലെ അർത്ഥത്തിലല്ല കിട്ടില്ല. നമ്മളെ അടുത്തത് അങ്ങനെയല്ലല്ലോ. ശരിയല്ല. പിന്നെ ഒരു കാര്യം കൂടി വിശദീകരണം പറയാം. ഈ മൂക്കും ഇടയും മൂച്ചു എന്നുള്ള ഒരു ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ആശയം എന്ന് കിട്ടി അവരും വാൽമീകി രാമായണത്തിന് തരട്ടെ. രാമലക്ഷ്മണന്മാരെ രണ്ടു പേരും കൂടി വനത്തിലെ കാട്ടിൽ അന്വേഷിച്ച് അന്വേഷിച്ച് നടത്തി എല്ലാവരും കഴിഞ്ഞ നില വെച്ച് ജേഷ്ഠനും ദേവരാജിയോടുകൂടി ഹൃദയം നിന്നാണ് വേദനയോടെ ലക്ഷ്മണൻ ഒന്നിച്ച് ഇങ്ങനെ കാട്ടിൽ കൂടി നടന്നു പോവുക. കാട്ടിൽ കൂടി ഇവര് നടന്ന പോകുന്ന സമയത്ത് സീതയോടെ നമ്മുടെ കൂടെ ഇത്രയും ദിവസം കൊണ്ട് നടന്ന എത്ര വേട്ടപ്പെട്ട ഹരിയോ ഭർത്താവോ വെട്ടണം അവളെ നഷ്ടം മരിച്ച പോലെയുള്ള ലക്ഷണം കൊണ്ട് ഇവിടെ കാണും ചോര കാണാനുണ്ടാവും പൊടിഞ്ഞു കിടക്കണം ചെടികളൊക്കെ എരിഞ്ഞാ മറന്നു കിടക്കണം മരിച്ചു പോയിട്ടുണ്ടാവാം. സ്ത്രീ സീത ഒരു സ്ത്രീ അല്ലേ പാകും പെട്ടെന്ന് കൊല്ലാനൊക്കെ പറ്റൂലോ വിദ്യകളായിട്ട് വിദ്യകളൊന്നും ഇഷ്ടപ്പെടാവല്ലേ. ഇതൊക്കെ വേവനാദിയോട് കൂടി ചിന്തിച്ച് ആലോചിച്ച രാജരാമനും അതേ ലക്ഷ്മണൻ ചിന്തിച്ചു പോകുന്ന സമയത്ത് ഇതിനെ കാട്ടിൽ കൂടി പോകുമ്പം കാട്ടിൽ നിന്ന് ഒരു ലക്ഷ്മി ഓടിയിട്ട് ഒരു ഗുഹയിൽ നിന്ന് ഓടി വന്നിട്ട് ലക്ഷ്മണന്റെ കയ്യിൽ കുറിച്ച് വലിച്ച് കാട്ടിൽ കൊണ്ട് വലിച്ചു കൊണ്ടുവന്നത് മലയാളത്തിൽ പറഞ്ഞ ശരിയാണ് ഒരു രഹസ്യാവഹേ പറഞ്ഞ പൊന്നില് രഹസ്യാവഹേ നമുക്ക് ലഭിക്കാം ഒരു നമുക്ക് ലഭിക്കാന്ന് പറഞ്ഞിട്ട് കാട്ടാകത്തി ഇവിടെ അയോമുഖി വളരെ
അയോമുഖി രാമായണത്തിൽ പ്രസിദ്ധമായിട്ട് നമുക്ക് വലിയ വലിയ ഈ അയോമുഖി എന്ന് പറഞ്ഞ കഥാപാത്രത്തിൽ രാക്ഷസി ലക്ഷ്മണന്റെ കയ്യെ കുറിച്ച് ജയിച്ചു കൊടുക്കുന്നു. ഇപ്പം ഇതേ കഴിയുമ്പോൾ ഇപ്പോഴത്തെ പോകാനുള്ള നമുക്ക് ഓരോന്നില്ല വാസ ദേഷ്യം തോന്നി നമ്മളെ ചെറിയ അവരുടെ കഷ്ണം കഷ്ണത്തിന് മുട്ടിയിട്ട് അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നോ ശരിയില്ല ലക്ഷ്മണൻ അത്രയും ചെയ്തു. ഇവളെയാണ് മൂക്കും ഒലയും മൂച്ചും മറ്റേ കഥയും ഇത് ഇതുവരെ കാര്യം പ്രസംഗത്തിൽ പോകുന്നത് ഇതറിയില്ല ആൾക്കാർ. ഇത് ഈ പറഞ്ഞത് ഈ കഥയിൽ അയോമുഖിയുടെ കഥാത്മകീകരണം അധ്യാത്മരാമായണത്തിന് അനുഭവിച്ചു ഈ അയോമുഖിയുടെ നേരെ ചെയ്ത് അയാളുടെ നേരെ ചർച്ചയും നമ്മൾ ആ ചെയ്ത് രണ്ടും നല്ലവണ്ണം നോക്കാത്തോണ്ട് ഈ അന്നാഭിനേതാവിന്റെ പ്രസംഗം പുസ്തകം വായിക്കാറുണ്ട്. വാൽമീകരണം മനസ്സിലേക്ക് വായിക്കുക അതിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്ന ശ്രദ്ധയും പറയണമല്ലോ. എന്തെങ്കിലും പറയുന്ന പോയപ്പോ ഉദ്ഘാടനത്തിന് വേണ്ടത് വലിയ അദ്ദേഹം കുറച്ച് വിവരങ്ങളാണ് അദ്ദേഹം പ്രസംഗിച്ചത് പറഞ്ഞതാണ് രാമായണം മാറ്റിയതല്ലോട്ട് അദ്ദേഹം അത് നമ്മളതന്നോട്ട് സ്വകാര്യമായിട്ടാ പറഞ്ഞു നമ്മളെ പേരാണ് എന്റെ പേര് നമ്മൾക്ക് പറയാറില്ല ഏതൊരു രീതിയിലൊക്കെ കുറച്ചൊക്കെ വേണ്ട. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് വാൽമീകി പറഞ്ഞത് വളരെ സുഖകരമായ ശ്രീരാമകഥയാണ് എന്തിനാന്ന് ചോദിച്ചാല് വാൽമീകി രാമന്റെ വൈശിഷ്ട്യ സ്വാമിയുടെ ജീവിതം എന്ന് പറയുന്നത് ശ്രീരാമ വട്ടാഭിഷേക പറയുന്നു കർണാഭിഷേകത്തിലെ ചടങ്ങ് പറയുന്നതിന് ഒരു വിശേഷം നമ്മൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊരു വാചകത്തിലാണ് എന്താണ് ഈ ശ്രീരാമ വട്ടാഭിഷേകം എന്ന് പറഞ്ഞത് അതൊരു ലക്ഷ്യപ്രാപ്തിയല്ല. കാരണം ശ്രീരാമ വട്ടാഭിഷേകം എന്ന് പറഞ്ഞൊരു ലക്ഷ്യപ്രാപ്തിയാണത് ആരുടെ നമ്മുടെ തന്നെ നമ്മുടെ ഞങ്ങളൊക്കെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞത് എന്തൊക്കെ ജീവിതം എങ്ങനെ പോകുന്നത് എത്ര കാലം കാട്ടില്ല എത്ര കാലം നാട്ടില് എന്നൊക്കെ പല ദുരിതത്തിൽ കൂടി പല മേഖലയിൽ കൂടി പോകുന്നത് ദുഃഖം സന്തോഷം സന്താപം ദുരിതം ക്ലേശം പല തരം മേഖല പല തരം വിഷയങ്ങളും അനുഭവിച്ചും അതിലൊക്കെ പെട്ടും അതിലൊക്കെ നീന്തി കണ്ടും കൊണ്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് ശ്രീരാമത്തെ സ്വാമി ജീവിതത്തിൽ അനുഭവിച്ച ആ ഒരു സംഘർഷം മാനസികമായ സംഘർഷം നമ്മളായിരുന്നു അനുഭവിച്ചിട്ടില്ലേ. കൊട്ടാരത്തിലെ സന്തോഷം വീട്ടിൽ കഴിഞ്ഞ കാലത്ത് അച്ഛനമ്മമാരെ ശ്രമിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞില്ലേ സീതാദേവി വഹറ കഴിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ 10-12 കൊല്ലം കൊട്ടാരത്തിൽ കഴിഞ്ഞു. 13-ാമത്തെ കൊല്ലമാണ് പട്ടാഭിഷേകം തുടങ്ങിയത്. ഇനി ശ്രീരാമമായ 25 അപ്പൊ കല്യാണം കഴിക്കുന്ന വയസ്സ് എത്രയാണ് 12 രണ്ട് കുട്ടികൾ ഈ പഴയ കാലത്ത് ഇപ്പോൾ ചിലർക്ക് പറഞ്ഞാൽ ഈ മരുമക്കത്തായക്കല്ലേ സമ്പ്രദായക്കാരല്ലേ ചില കുട്ടികളെ പെട്ടെന്ന് എന്റെ മുഖത്തെന്നൊക്കെ പറയില്ലേ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും അവര് കുട്ടികളാകും ശരിയല്ലേ. പക്ഷെ എല്ലാവർക്കും അറിയാം ഒരു ഇങ്ങനെയാളും ശരിയല്ലേ. രണ്ടുപേരെ ചീത്തത്തോ അല്ല ശരീരമോ മോശമായിട്ടോ ഇന്നെവിടെയും കേട്ടിട്ടുമില്ല ശരിയാണല്ലോ. ഏതാണ്ട് ഇതേ മട്ടില ചെറുപ്പക്കാര ചില കുട്ടികളോ രണ്ട് കുട്ടികളോ പിന്നെ 12 കൊല്ലം സീത സീത പറഞ്ഞ വർത്തമാനമല്ല രാവണൻ കുറിച്ചുണ്ടാവാനായിട്ട് വന്ന സമയത്ത് സീത പറയുന്ന ഈ സീത പറയുന്നു രാവണൻ എന്തെങ്കിലും പായസം പറ്റി മറ്റേതായി വിട്ടിട്ടാണല്ലോ അമ്മമാരെപ്പോഴും നല്ല മട്ടിൽ നടത്തുന്നുണ്ട് വേഷം കഴിഞ്ഞല്ലോ വരുമ്പോൾ വന്നിട്ട് സീത ഡെയിലി എടുത്ത സീതയോട് തന്നെ വർത്തമാനം സീതയെ കുറിച്ച് ചോദിച്ചാൽ വർത്തമാനത്തെ സീതയെ വർണ്ണിക്കുന്നുണ്ട്.
അത് കേട്ടാൽ പാവം സ്വീകരിച്ച് ഗതിയായിരുന്നു. നമ്മളൊക്കെ വെച്ചാൽ ചൂടുണ്ടെങ്കിൽ അത് തിരിച്ചു വയ്ക്കും, തിരിച്ചു വയ്ക്കുന്നതിനാണ് ഈച്ച വെച്ചാലേ അതിന് ഒത്തു കിട്ടുള്ളൂ. അങ്ങനെ വെച്ചാലേ ഒരു ഈച്ച വളർത്തുന്നത് രാവണൻ സീതയുടെ ശരീരത്തിന്റെ ഓരോ ആവശ്യം അങ്ങനെയൊക്കെയുള്ള ഓരോ അവളെ പറയുമ്പോഴേ ഓരോ അവയവങ്ങളെയാണ് അയാൾ വർണ്ണിച്ചത്. ഈ രാവണൻ അപ്പം ഒരാളായി കാണുമ്പോൾ അല്ലാതെ നമ്മുടെ ഭാര്യയോട് കാണുകയെന്നും അല്ലാത്ത ഒരു സ്ത്രീയെ കാണുമ്പോൾ നമ്മൾ സംസാരിക്കുകയും ശരിക്കുന്നില്ല, നമ്മൾ കാണണമെങ്കിൽ കാഴ്ചയില്ല. അത് രാവണൻ ഈ രംഗപ്രത്യേകം പറഞ്ഞു ശങ്കാരവർമ്മനെ ചെയ്തത് ഇന്ത പാവാതെ ശങ്ക നീ ഇവിടെ കഴിച്ചു കൊടുത്തു എന്റെ ഭർത്താവിനൊക്കെ പറഞ്ഞു സീതയോട് തുടങ്ങി എന്ന് പറഞ്ഞ് ഞാൻ എന്റെ ഭർത്താവ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ 12 കൊല്ലം അവതാരത്തിൽ കഴിഞ്ഞ 13-ാമത്തെ കൊല്ലം ഭർത്താവ് വിഷയം തുടങ്ങി അന്ന് എന്റെ ഭർത്താവ് 25 വയസ്സ് എനിക്ക് വന്നിട്ടുണ്ട്. സീതയും ഈ രാവിലെ ഒന്ന് ഞാൻ കാട്ടി പറയുന്നത് ഇതൊക്കെ വല്ല വർക്കണ്ട വല്ല രീതിയിൽ ആൻഡ്രോയിഡ് ഇതൊക്കെ പറയുന്ന വല്ല കളിയുതോ പഴയ പാത്രം പഴയ പ്ലാസ്റ്റിക് ഒക്കെ ചോദിച്ചു വരണം നമ്മൾ ഇതൊക്കെ പറയൂ. ഓരോരുത്തരും വലിയ കുടുംബത്ത് അങ്ങനെ വന്നോണ്ടല്ലെങ്കിലും ഇതൊരു വലിയ ബ്രഹ്മചാരി വേഷത്തിൽ വന്നോണ്ട് ബഹുമാനീയനാണ് ബഹുമാനീയനാണ് പാത്രം പഴയ സാധനങ്ങൾ നോക്കണമെന്നുണ്ടെന്ന് ആരോടി എന്നുള്ള മട്ടല്ല ഇത്തിരി ബഹുമാന്യനായിട്ടാണ് വേഷം കൊണ്ട് ബ്രഹ്മചാരിച്ച ചെരിപ്പട്ടൊക്കെ ചുറ്റി കൊടുത്തിട്ടും കുടുംബയിലൊക്കെ ആയിട്ട് കോടയ്ക്ക് കൊടുത്തിട്ടാണ് കോടയ്ക്കാണെങ്കിൽ അറിയാമെന്നാണ് ആരോടി കൂടെ കൊടയിൽ എടുത്തുണ്ട് വലിയ ജീവിതം. അപ്പൊ അതിന്റെ ഒരു അന്തസ്സിലാ വന്നത് ആര് അപ്പൊ അത് കാരണമാണ് ചെയ്യുന്നത്. ഇതും ഇദ്ദേഹം ബ്രാഹ്മണനായതുകൊണ്ട് നമ്മൾ പറയേണ്ടത് പറയാം ഇദ്ദേഹം ശപിച്ചാലോ എന്ന് വിചാരിച്ച് കാണുമ്പോ അതുകൊണ്ടാണ് ഈ ആണുങ്ങളെ പണിക്ക് പോയത് പെണ്ണുങ്ങളെ ഒപ്പിച്ച ഓരോ സാധനം ആരോഗ്യമുള്ളത് ആണുങ്ങളൊക്കെ ജോലിക്ക് പോയ സ്ത്രീകളെ വിളിച്ചിട്ട് പറയുന്നില്ല അയ്യോ നിങ്ങളെ മുഖത്ത് നോക്കിയ ദുഃഖമുണ്ടല്ലോ അപ്പൊ നമ്മളെ കണ്ണിൽ കൂടി കൂടാതെ മുമ്പോ മുമ്പോഴും കണ്ടാ അറിയാ കുടിക്കോ പിന്നെ അത് പറയാൻ തുടങ്ങി. എന്താ പറഞ്ഞ പരിഹാരത്തിന് ചോദിക്കുക സ്വർണം ഉണ്ടോട്ടെ ചോദിച്ചു അതുകൊണ്ട് എന്താ ചോദിച്ചു ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞു പണ്ടത്തെ ജീവിതത്തെ പറഞ്ഞു മറ്റേതാ കുടുങ്ങി കിടക്കുന്ന മൂന്ന് പോലെ നീളത്തിൽ കിടക്കുന്ന എല്ലാം കൂടി ഇട്ട് നോക്കിയത് ചോദിച്ചു നീ അച്ഛൻ പറഞ്ഞു കൊണ്ട് എനിക്ക് വെള്ളം കൊണ്ടു പറഞ്ഞു ആരോടെ വെള്ളം എടുക്കാൻ അടുത്തു എന്ത് ചെയ്തു എന്നോട് പോയി എന്നാടെ വണ്ടൊക്കെ വെള്ളത്തിലായി. അപ്പൊ ശുദ്ധഗതി കേട്ടി അപ്പൊ ആ ഈ മട്ടലാണ് ആരെന്ത് ചെയ്തു സീത സാധു സ്ത്രീയൊക്കെ സംസാരിച്ചു. ആ സമയത്ത് ഈ സീത പറയുന്ന വർത്തമാനം നടക്കുന്നത് 25-ാമത്തെ വയസ്സിൽ കാട്ടിൽ പോയി 4 കൊല്ലം കാട്ടിൽ പോയി വനവാസം കഴിയുന്ന കാരണത്തെ പ്രായത്തിലാണ് 39 അല്ലേ 39-ാമത്തെ വയസ്സ് സീതത്തിലോ കണക്കിന്റെ ക്ലാസ് ഉണ്ടെന്നറിയില്ല. വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന രാജ്യ സീതയുടെ പ്രായം 39-ും 39 വയസ്സായ ഒരാളാണ് പറഞ്ഞാൽ ഒരു പോലീസുകാരനാണല്ലോ ആ പ്രായം കുറച്ച് ഇന്ത്യ ആവില്ലല്ലോ വന്നു ഇത്തം നിന്ന് പ്രായം എന്ന് പറയുന്ന 30-35 ഒക്കെ ആവുമ്പോൾ ഇത്തം വരില്ല നാട്ടിലൊന്നും വരില്ല അത്ര നീരുന്നു എന്നാലും നമ്മൾ ആ പ്രായം അങ്ങനെയില്ല കണക്കാക്കിയത് 39 വയസ്സാണ്. നമ്മളെ 32 വയസ്സിൽ സ്ത്രീയെ സംബന്ധിച്ച് നല്ലൊരു പാഠം പിന്നീട് എന്താ പറയുക ഗൃഹിണി പറഞ്ഞിട്ടുണ്ട് ആ ഒരു എന്താ പറയുക പോയിട്ടുള്ള ഒരു പ്രായം ഇങ്ങനെയുള്ള പ്രായത്തിന്റെ ഒരു ഒരുക്കം പറഞ്ഞത് ഈ ഒരുക്കത്തിൽ വന്ന പ്രായത്തിൽ ഇവിടെ വനവാസം 14 കൊല്ലം വനവാസം ലക്ഷ്യം കഴിഞ്ഞു. വനവാസം കഴിഞ്ഞ് മാസത്തിന്റെ അവസാന കാലത്താണ് ശ്രീരാമൻ രാവണനെ വധിച്ച ലങ്കയിൽ നിന്ന് മടങ്ങി പോകുന്നു. ലങ്കയിൽ നിന്ന് മടങ്ങി പോകുന്നു നമ്മുടെ കൃഷ്ണനും കുട്ടനും അത് പറഞ്ഞു ഒന്ന് പോകരുത് കാരണം കുറച്ച് ദിവസം പുറത്ത് ആമസിച്ചിട്ട് ഒന്ന് തേച്ച് കുടിച്ച് ഉണ്ട് ഇറങ്ങിയിട്ടല്ല എത്ര ദിവസം തേച്ച് കുടിക്കുക എന്ന് പറഞ്ഞാൽ ക്ഷീണം പറഞ്ഞു തീർത്ത് വിശ്രമിച്ചിട്ട് ലങ്കയിലെ പോവാം ലങ്കീഷ്ണ താമസിച്ച ലങ്കയിലെ പറഞ്ഞു ീഷണം പറഞ്ഞപ്പം ലോകേഷ് എന്താ പറയാം
ഒത്തിരി നഗരത്തേക്ക് ഭരതം നമ്മൾ നാട്ടുപോകാൻ പറ്റിയിട്ട് അടുക്കടുക്കായിട്ട് വെച്ചിറങ്ങി കച്ചവടം ഇതൊക്കെ എടുത്തിട്ട് അകലം നഗരം തെറ്റിയാൽ ആര് പണിയൊന്നും ഭരതനൊക്കെ വാക്ക് വാക്കി നമ്മളും നമ്മുടെ നാട്ടിൽ തന്നെ പറയുന്നില്ല വാക്ക് വളരെ വെളുപ്പായിട്ട് വാക്ക് പരിപാലിക്കുന്ന ആളാണ് ദൂരം വഴി തണ്ടി പോണം അറിയില്ല എവിടെ എത്തണം എവിടെ കിടക്കുന്നത് അതൊന്നും ഉത്തർപ്രദേശിൽ എത്തണ്ട ഹിന്ദു വിദ്യ പറഞ്ഞു കിട്ടു എന്താ വിദ്യ എന്ന് അറിയൂ വണ്ടി സ്വന്തം ഉണ്ടെങ്കിലും വിടാം പുഷ്പകം ഉണ്ടാകുന്ന പറഞ്ഞു പുഷ്പകത്തെ ക്ഷണം കൊണ്ട് അവിടെ എത്തില്ലേന്ന് പറഞ്ഞു പിന്നെ സമയം അവിടെ ബാക്കി വരും വണ്ടി വണ്ടി കിട്ടിയ സൗകര്യമല്ലേ അന്ന് ഈ വണ്ടിയിൽ കയറിയിട്ടാണ് അതിന് പുറത്ത സീതയും രാമനും ഒരു വണ്ടിയില്ല ഇവര് വണ്ടിയിൽ ഇങ്ങനെ പുറപ്പെടുന്ന സമയത്ത് പോകുമ്പോഴാണ് എവിടെയൊക്കെ മടങ്ങ മടങ്ങി ഇങ്ങനെ പോകുന്നു പക്ഷേ എല്ലാവരും കയറി പോകുന്നിട്ടാണ് നമ്മുടെ സുഗ്രീവനും കൂടി എന്താന്ന് വെച്ചാൽ അപ്പുറത്തും ഞാൻ അതൊക്കെ തോണ്ടിയിട്ട് വാർത്തമാണ് തോണ്ടിയിട്ട് ഈ കൃഷ്ണ പറഞ്ഞു താൻ ചോദിക്കില്ല ഞാൻ ചോദിക്കില്ല താൻ ചോദിക്കില്ല ഞാൻ ചോദിക്കും ഇതിൽ തന്നെ എന്തോ ഒരു കാര്യം എനിക്ക് ഞാൻ തന്നെ അങ്ങനെ തന്നെ നാണിച്ചപ്പോ സുഗ്രീവനൊക്കെ ഇപ്പൊ നാണുണ്ടെന്ന് മനസ്സിലായില്ലേ എന്താ ആഗ്രഹം എങ്ങനെയാണത് ഇവിടെ പോകാതെ ലജ്ജയോട് കൂടിയിട്ട് ചോദിക്കും ഞാൻ ചോദിക്കും ഞാൻ ചോദിക്കില്ല രാമൻ ചോദിച്ചു അല്ലെ എന്താ തർക്കം ഇവിടെ നിങ്ങൾ അങ്ങടും ഇവിടെ ഇങ്ങനെ ഒരു തർക്കം പോലെ കൊണ്ടുവന്നു അത് തർക്കമൊന്നുമല്ല അവൻ പറഞ്ഞു അത് എന്താ നേരെ ചോദിച്ചോളൂ ചോദിച്ചാൽ ഒന്നും കഴിക്കല്ലേ അത് പറഞ്ഞപ്പോ കൊറേ മണങ്ങളെ അന്ന് എത്ര കേരളം വെച്ചാൽ അങ്ങനെ അമ്മ എത്ര കേരളം അതായത് അച്ഛൻ വെച്ചു പോയി അത് അച്ഛനെ ഇപ്പൊ പറയാൻ പറ്റില്ല അമ്മ എത്ര മഹതിയിരിക്കും ഞങ്ങളൊക്കെ ആ അമ്മ എന്റെ തൊഴിൽ താമസിക്കാം ഒരു വണ്ടിയിലിട്ട് വരിക്കോട്ടെ സുഗ്രീവനും ചോദിച്ചു ശ്രീരാമൻ പറഞ്ഞു അശ്വത്താക്കും നമ്മൾ രണ്ടാളും ഇത്രയും നേരം അങ്ങോട്ടും ചോദ്യം വാങ്ങിയിട്ട് രണ്ടും തള്ളി തള്ളി കളിച്ചത് പറയാറുണ്ടെങ്കിൽ നമ്മുടെ അടിയെ ചോദിച്ചു അത് ഞാൻ പറയാനൊരു മടി വേഗം കയറി എല്ലാവർക്കും കൂടി പക്ഷെ അക്ഷേപന അങ്ങോട്ട് മുമ്പാകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്ന വഴികളും എല്ലാ അടുക്കളും വഴിയാൽ പടിഞ്ഞാക്കി പത്തായി പറയാൻ കളപ്പര ഉറപ്പിക്കാൻ സന്തോഷമല്ല അവന്റെ അടിയിൽ യോജിക്കലേ പോകുന്നു ഇവിടെ നാട് ഞങ്ങളെ ഇവിടുന്ന് തുടങ്ങിയത് ആദ്യം കെട്ടാൻ തുടങ്ങിയത് അപ്പൊ ശിവന്റെ അമ്പലങ്ങളിൽ ഏർപ്പെടുത്താൻ തന്നെ ശിവഖലനം ചുരുങ്ങി പറയുന്നത് അധ്യാത്മരാമായണത്തിൽ ആ രാമേശ്വര ക്ഷേത്രത്തെ കുറിച്ച് വിസ്തരിച്ച വർണ്ണനയും മഹാരണ്യുണ്ട് ആ മഹാരണ്യ വർണ്ണന അവരില്ല പക്ഷെ ശിവഭജനം ചെയ്യാത്ത കാലത്തിന്റെ മണിക്ക് പുറപ്പെട്ടു ഒരു ഭാഗമുണ്ട് മനസ്സിലായില്ലേ അതാണ് ഇവിടെ രാമേശ്വര പപ്പയുടെ ക്ഷേത്രം എന്ന് പറഞ്ഞത് അതൊക്കെ പറഞ്ഞു കൊടുത്തു അവിടെ നിന്ന് പോകുന്നു കുറെ ഇങ്ങനെ തെക്കുന്ന മീൻ പറക്കോട്ടൊന്ന് കിഷ്കിന്ധ എത്തിയപ്പം കിഷ്കിന്ധ രാജധാനിയുടെ മാറിലെത്തിയപ്പം നമ്മുടെ സീതാദേവി രാമനെ തോന്നിയിട്ട് പറഞ്ഞു ഞാനത് കാര്യം പറഞ്ഞോട്ടെ പറയൂ പറയൂ എന്താ പറഞ്ഞു അത് പറഞ്ഞു നമ്മുടെ കാര്യം നടത്താനായിട്ട്
അവരുടെ കുടുംബം ഇല്ല, കുട്ടിയോ ഇല്ല, ഒരുക്കൾ ഇല്ല, ആരും ഇല്ല, അതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ? ഭാവിയിൽ മക്കളെ കാണുന്നതൊക്കെ ഒരു മോഹം. നമ്മുടെ ഈ ശുദ്ധീപത്തിയ കാര്യം മക്കളെ എന്തോ കൂട്ടിയാലോ പറഞ്ഞു. ആദ്യം പറയാൻ കഴിയും വണ്ടി ഇപ്പൊ പോയിരുന്നല്ല, നന്നായിട്ട് സന്തോഷമായി ബുദ്ധി അല്ലേ? ഞാനത് ചിന്തിച്ചില്ലേ, താനത് ചിന്തിച്ചില്ല സന്തോഷം. അങ്ങനെ ശ്രീരാമന്റെ നിർദ്ദേശ പ്രകാരം നമ്മുടെ വിമാനം കിഷ്കിന്ധ വിമാനത്താവുകയാണ്. കിഷ്കിന്ധയിലെ വിമാനം കിഷ്കിന്ധയിലെ വിമാനം അറിയാത്ത കൊച്ചു സുഗ്രീവനും കൂട്ടുന്ന കുട്ടികളുണ്ടായിരുന്നു സ്കൂളിൽ കൂട്ടിയിരിക്കുന്നില്ലെങ്കിലൊന്നും അവധിയല്ലേ, കുട്ടികളെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടില്ല. കുട്ടികളെ എല്ലാവരും കുട്ടി വിളിച്ച് കൊണ്ടുപോകുന്നു. ഭാര്യമാരും ഭാര്യമാരും എല്ലാവരും അവരുടെ മക്കളെയും കുട്ടികളും ഭാര്യമാരൊക്കെ കൂട്ടി എല്ലാവരും കൂടി ഇരിക്കി കയറി വിമാനത്തേക്ക് കയറി. മനസ്സിലായില്ലേ? വിമാനം കുറവായിട്ട് കയറിയാണോ എല്ലാവർക്കും സമയത്ത് എല്ലാവരും എല്ലാവരും. അപ്പൊ നമ്മളൊക്കെ സംശയം എപ്പോഴും ഈ വിമാനത്തിന് എത്ര ആള് കൊണ്ടുവരുന്നത്? അതിനെ കുറിച്ച് ചിന്തിച്ചപ്പോ കേട്ടാൽ നമ്മളെ പഴയ കെ എസ് ആർ ടി സി ബസ് പോലെയല്ലേ? കെ എസ് ആർ ടി സി ബസ് പോലെ പറയുന്ന പഴയതായിരുന്നു. പഠിച്ചാലത്ത് പഠിച്ചാലത്ത് എനിക്ക് ഈ ബന്ധ ഹർത്താലൊക്കെ വയ്യേ. അതൊക്കെ അതിനൊക്കെ വിളിച്ചാൽ പറഞ്ഞു പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അമ്പലത്തിലൊക്കെ പോകാനായിട്ട് അല്ലെങ്കിൽ ബസ്റ്റോപ്പിൽ വന്ന് നിൽക്കുക. നിൽക്കുമ്പോഴാണ് ഇത് പ്രഖ്യാപിച്ചത്. വണ്ടിയൊന്നുമില്ല, വണ്ടി ഒരു വാഹനമില്ല. അപ്പൊ ഈ കെ എസ് ആർ ടി സിയുടെ ബസ് നിനക്ക് ഓരോന്നിങ്ങനെ പോകുന്നുണ്ട്. അത് പോകുന്നില്ല. അന്ന് അന്നാണ് ഈ കെ എസ് ആർ ടി സി ക്ഷീണം തീർക്കുക. ഇത് ക്ഷീണം ഇങ്ങനത്തെ ദിവസം ഓടിപ്പോകാൻ നമുക്ക് അവര് അടുത്ത കൊല്ലത്തിൽ ശമ്പളമൊക്കെ പരാതി വെച്ചായിരുന്നു. അങ്ങനെ ഓടിപ്പോടി എല്ലാ ആക്കരിക്കറയുന്നു. എന്നിട്ട് ബസ് പോകാൻ ആക്കരിക്ക വെച്ച് സാധനത്തിൽ വെള്ളം കൊടുത്തിട്ടെടുക്കും. തലച്ചെടുക്കും ഈ വെള്ളം പറയണേ വെള്ളം കൊടുക്കുന്നു. തലച്ചെടുത്തിട്ട് ഇങ്ങനെ നേരം നിന്നപ്പോ നിന്ന് ബസ് എനിക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. താങ്കളെ പോയി ഉള്ളിൽ കാലിൽ മാത്രം കാശു കൊടുത്തത് ബാക്കിയുള്ളവരുടെ അന്തരീക്ഷത്തിലാണ്. അങ്ങനെ ഈ ബസ്സിന്റെ വഴിയിലൊക്കെ ഓട്ടുണ്ടാവുമ്പോൾ ആദ്യത്തെ താമരപ്പൂ തന്നെയാണ്. നമുക്ക് അങ്ങനെ വീട്ടിട്ടാണ് കണ്ടാവുന്നത്. അഭിരുചി കഴിഞ്ഞ കയറുകൾ കയറുകളൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ വയ്യത്ത് മൂന്നൊക്കെ മാറ്റി വെച്ച മാറ്റി കിടക്കാനായില്ല. പഴുത വരുന്നു. അപ്പൊ ആൾക്കാർ കയറിപ്പോ തുടക്കുള്ളൂ കേട്ടോ. നമ്മുടെ ഇതിന് ആകൃതി കുറവായതുകൊണ്ട് കടലിൽ കയറി കഴിക്കാൻ മതി. നമ്മളും കയറിലേക്ക് പോകണ്ടായി. കണ്ടി എവിടെ നോക്കിയിട്ട് കാണാനില്ല. നോക്കണ്ട വീട് വീടൊന്നും ഇല്ല. കാരണം ഈ പഴയ കാലത്ത് റേഡിയോ എന്ന് പറഞ്ഞ പെട്ടിയില് ബാറ്ററി പോകുന്ന സാധനം ഒതുങ്ങി അതൊന്നും കുഴപ്പമില്ല. അപ്പൊ സ്റ്റോക്കൊന്നും കഴിക്കുന്നില്ല. കാശ് വാങ്ങാനുള്ള വിടത്തില്ലേ? അയ്യൊക്കെ അങ്ങനെ നീട്ടി ഞാൻ ഒരാളെ കൊണ്ട് ഒരാളെ കൊണ്ടൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഡെലിവറി വരാനുള്ളത് കുറച്ച് രണ്ട് സ്റ്റോപ്പ് ഉണ്ട് കഴിഞ്ഞു. നമ്മൾ ഈ കറി രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം ശബ്ദം വിളിച്ചു. പറഞ്ഞ ശബ്ദം കേട്ടപ്പോസിന് രണ്ട് വശം തണ്ടി പൊട്ടേ കാരണം വശം തണ്ടി വശം ക്രിസ്റ്റിന്റെ വശത്തെ കണ്ടി കുണ്ടി പൊട്ടി. അപ്പൊ അത് ഒക്കെ ും ും
ഇതിന്റെ കരുതി സന്തോഷമായിരിക്കില്ല. കാരണം സീതാന്ത എനിക്ക് ആ സ്ത്രീകളുടെ മനസ്സുമില്ല, മനുഷ്യരായിരിക്കും സ്ത്രീകളുടെ സ്ത്രീകളുടെ ശരിയല്ലേ നമ്മളെ പോലെ അവരും ശരി കണ്ടോ മനസ്സും മനസ്സിലാക്കണം. തൊട്ടാങ്ങനെ ഒരു ഭരണാധികാരിയുടെ അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് ഇരിക്കണം വ്യക്തതയിൽ പോകണം എന്ന് പറയുന്നത് മനസ്സും മനസ്സിലാക്കണം. സീതാദേവിയുടെയും രാമന്റെ ഒരു മനുഷ്യന്റെ കഥ അങ്ങനെ ഒരു വിമാനത്തിൽ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഏതാണ്ട് ഭരദ്വാജ മഹർഷി രാജ്യത്തിൽ അവിടെ നമ്മുടെ ലങ്ക എന്ന വിമാനം അയോധ്യയിലേക്ക് പോകും. രണ്ട് വിമാനത്താവളത്തിലാണ് ഒന്ന് കൃഷ്ണ വിമാനത്താവളത്തിൽ, ഒന്ന് ഭരദ്വാജാശ്രമത്തിലെ വിമാനത്താവളല്ല അവിടെ കൊണ്ടിന്റെ ഇറക്കി കൽക്കാരൻ അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. എന്താ കാര്യം ചോദിച്ചാൽ അവിടെ നിർത്തിയിട്ട് ഈ ശ്രീരാമന്റെ സ്വാമി ഹനുമാനോട് പറഞ്ഞു ഒരു കാര്യമില്ല, അന്ന് പോയിട്ട് ഭരതനോട് പറയണം രാമൻ രാവണനെ കൊന്ന ശ്രീദേവിന്റെ അടുത്ത് കൊട്ടാരത്തിലേക്ക് വരികയാണെന്ന് പറഞ്ഞിട്ട് രാമന്റെ മുഖഭാവം ഒന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് എന്നോട് പറയണം എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ വെച്ചാല് കുറെ കാലം കഴിഞ്ഞിട്ടും രാജ്യം 10-14 കൊല്ലം ധരിച്ച് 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 ധരിച്ചിട്ട് ഭരണത്തിനും ഇഷ്ടം ചോദിച്ചാൽ അതിനെ ഭരിച്ചോട്ടെ, ഭരതൻ തന്നെ ഭരിച്ചോട്ടെ കുഴപ്പമില്ല. അതല്ല പഴയ വാക്കിന്റെ മുകളിൽ പിടിച്ചു നിൽക്കുക വെച്ചാൽ നമുക്ക് അതിനെ പോയിട്ട് വേണ്ടത് എന്നാണ് രാമൻ ഉദ്ദേശിച്ചത്. ഹനുമാനെ പറഞ്ഞു ഹനുമാൻ അവിടെ ചെന്നു, ഹനുമാൻ കൊട്ടാരത്തിൽ ചെന്നപ്പം ഭരതൻ ഹനുമാനെ കണ്ടിട്ടില്ലല്ലോ, ഉപ്പ് കണ്ടു പരിചയമില്ലല്ലോ. ഹനുമാൻ ഐഡന്റിറ്റി കാർഡ് ഹനുമാന്റെ കയ്യിൽ ഹനുമാൻ സ്വാമിയുടെ ഐഡന്റിറ്റി കാർഡ് എന്താണ്? അതെ എവിടെ പോയില്ല തിരിച്ചറിയൽ പ്രശ്നമില്ല, അതാണ് കാരണം ആ ശ്രീരാമകുണ്ടറാണ് അദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ കാർഡ്. ആ തിരിച്ചറിയിട്ടുണ്ട് അതിൽ മഹാനല്ലേ അദ്ദേഹം. ആ ശ്രീരാമകുണ്ടറ കേട്ടപ്പോ തന്നെ ഭരതന് മനസ്സിലായി ഇതൊരു മഹാപുരുഷനാണ് നല്ല എന്തും മഹാൻ. അങ്ങനെ ഈ രാമനാമജപം കേട്ടപ്പോ തന്നെ മനസ്സിലായി ചേട്ടന്റെ അടുത്തുള്ള പരിചയപ്പെടുത്തി കൊടുത്തു. അവര് നമ്മുടെ സ്നേഹമായി ഭരതനും ഈ ഹനുമാൻ സ്വാമിയും കൂടി. ഹനുമാൻ സ്വാമി വെച്ചാൽ ഈ ഭരതന്റെ കൂടെ വർത്തമാനം പറയുന്നത് ഹനുമാൻ സ്വാമി വർത്തമാനം പറയുന്നു, നന്നായി വർത്തമാനം പറയും. നമ്മൾക്ക് അറിയാലോ ശ്രീരാമന്ദ്ര സ്വാമി ആദ്യമായിട്ട് ഹനുമാനെ എന്താ പറഞ്ഞത്? അതല്ലേ പറഞ്ഞത് ലക്ഷ്മണൻ അദ്ദേഹത്തിന്റെ വർത്തമാനം നോക്കൂ എന്താല്ലേ ഭക്ഷിക്കാത്തോളും, യജുവേദം ഭക്ഷിക്കാത്തോളും, സാമവേദം ഭക്ഷിക്കാത്തോളും, അഥവവേദം ഭക്ഷിക്കാത്തവരും ഇപ്പൊ നന്നായിട്ട് സംസാരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നാല് വേദങ്ങളും ഭക്ഷിക്കാതാണ് മാത്രമല്ല നേരെ വർത്തമാനം പറഞ്ഞിട്ടും ഒരു പെശക് ഒരു വാചകത്തിൽ ഒരു വാക്കിലോ വാക്യത്തിലോ തെറ്റില്ലല്ലോ അദ്ദേഹം തെറ്റിപ്പോന്നിട്ട് അദ്ദേഹം പറഞ്ഞിട്ട് എത്ര നേരമായി സംസാരിക്കുന്നൊരു തെറ്റി നമ്മളൊക്കെ എത്ര കുറച്ച് പറയണം കുറച്ച് നേരം ജയിക്കാതെ കൂടുതൽ കൂടുതൽ പറഞ്ഞതിനനുസരിച്ച് ജയിക്കുകയും കൂട്ടിക്കും കൂടുതൽ കൂടുതൽ അത് കണ്ടാലോ അതിൽ അദ്ദേഹത്തിന് 14 ഭാഷകൾ അറിയാന്ന് പറഞ്ഞു പറ്റിയില്ല മറ്റേ ചോദിച്ചു കയ്യിലുള്ള ജോലിക്കടങ്ങിയില്ലേ പറയുക, അതിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഇവരൊക്കെ മലയാളത്തിൽ പറഞ്ഞാലും എന്ത് പറഞ്ഞു എത്ര നേരം വർത്തമാനം പറഞ്ഞിട്ടും കിഞ്ചിത് അപശബ്ദി അപശബ്ദം. അതുകൊണ്ട് വ്യാകരണ ശാസ്ത്രമൊക്കെ പഠിച്ചാണ് ഇദ്ദേഹം സംശയമില്ല അതാ അറിയൂ എന്നൊക്കെ പറഞ്ഞു. ആദ്യം തന്നെ കണ്ടപ്പോ ശ്രീരാമൻ ഗുസ്വാമി ഡുബ്ലിനായി ഒരു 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 മതിപ്പ് ആ മതിപ്പ് നമുക്ക് ഇതന്നെയാണ് പറക്കുണ്ടായത് ഭരതനുണ്ടായില്ലേ. ഇവര് രണ്ടാളും കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞു അയ്യോ എപ്പോഴാ എന്റെ ഏട്ടൻ കണ്ടില്ലല്ലോ ഞാൻ കാത്തിരിക്കുകയാണല്ലോ കണ്ടിട്ട് കാത്തിരിക്കാൻ ഒഴിയല്ലോ എന്ന് പറഞ്ഞു. ഭരതന്റെ എപ്പോഴാളും ഭയക്കാന്ന് കണ്ടപ്പോ തന്നെ ഹനുമാനി മനുഷ്യരായി എന്ത് ഇത് നമ്മൾ രണ്ടാൾ കഴിച്ചല്ല വലിയ മഹിമയുള്ള സാഹോദര്യാണ് അതുകൊണ്ട് എന്തൊരു ആവശ്യമില്ല ഈ വർത്തമാനം എനിക്ക് ശ്രീരാമനോട് പോയി പറയട്ടവരുടെ കാര്യത്തിൽ പറയാൻ പോയി. ഹനുമാൻ ശ്രീരാമന്ദ്ര സ്വാമിയുടെ ആജ്ഞ ലംഘിച്ച ഒരു സ്ഥാനാർത്ഥിയത് ഈ ഭരതന്റെ മുഖഭാവവും സ്വഭാവ സമ്പ്രദായവും മനസ്സിലാക്കിയിട്ട് വരൂ എന്ന് പറഞ്ഞു. ഇതിപ്പോ എന്താ പോയി പറയുന്നത് എന്റെ കണ്ണാടി പോലത്തെ എന്ന് പറയും കണ്ണാടി ചില്ലി പോലെ ഇവിടെ നമുക്ക് നോക്കിയാൽ പറയുക അത്രയ്ക്ക് തെളിഞ്ഞ മനസ്സും ഈ ഭരതനെ കുറ്റി പറയാനും ഹനുമാൻ സ്വാമി ഒരു പടിയിലാണ് പറഞ്ഞിരുന്നു പോയില്ലേ ഇത് പോയി പറഞ്ഞാലാണ് മോശാവ് എന്ത് ഇത് പോയി അവിടെ ചെന്ന് പറ്റാൻ മോശാവും. കുറച്ചു നേരം ശ്രീരാമചന്ദ്ര സ്വാമി കാത്തിരുന്നു, പിന്നീട് ശ്രീരാമചന്ദ്ര സ്വാമി ധരിച്ചു ഹനുമാനെ കാണാനില്ല.
ഹനുമാന്റെ ഹൃദയം ആർക്കറിയാന്ന്? ഹനുമാനെ പറ്റി അവിടെ വീട്ടായിരുന്നു ശത്രുഘ്നും എല്ലാരും കൂടി വളർത്തും താരൊക്കെ ആയിട്ട് വരുമ്പോ മുമ്പേ പുറപ്പെടുക്കാനായിരുന്നു. ഹനുമാൻ അവിടെ നിന്നിട്ട് വരെ അപ്പൊ ചോദിച്ചു, ഇപ്പൊ താങ്കൾ എന്റെ കൂടെ വന്നിട്ടാണ്, ഞാൻ എന്തെങ്കിലും എന്റെ യജ്ഞത്തിൽ വലിയ ഒരു മഹാനാണ് ഹനുമാൻ. ശ്രീരാമനാണോ എന്തെങ്കിലും ആ ഒരു മഹിമ വെളിച്ചം ആ ഒരു പ്രകാശമാണോ കണ്ടു തോന്നിട്ട് നമസ്കരിച്ച് കെട്ടി പിടിച്ചു വർത്തമാനൊക്കെ പറഞ്ഞു കൂടിക്കളഞ്ഞ കഴിഞ്ഞപ്പോഴാണ് ഹനുമാനും ഭരതപ്പെട്ട് വാനന്മാരെല്ലാരും ചേരാൻ ദിവസം നാട്ടിൽ വന്നു കൊട്ടാരത്തിൽ വന്നു കാര്യങ്ങളൊക്കെ നടത്തി ഭരതൻ എന്തായി ചോദിച്ചാൽ താൻ ഇത്രയും കാലം പരിപാലിച്ച രാജ്യമില്ലേ ജ്യേഷ്ഠന്റെ രാജ്യം ആ മുരുകിയുടെ കൊണ്ടോട്ടെ ചേർത്ത് പിടിച്ചു ജ്യേഷ്ഠന്റെ കാലത്തെ ചേർത്ത് അവിടുന്ന് എടുത്തോണ്ടാണല്ലോ കാട്ടിൽ നിന്ന് തലയാളിട്ടിപ്പം വലിയടിയില്ലേ അതാത്ര പാദത്തിലെ ചേർത്തു ഇത്രയും കാലം ഞാൻ അങ്ങേ രാജ്യം ഏക്കി നടത്തി സമ്പത്തും സമൃദ്ധിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഏൽപ്പിക്കുകയാണ് പറഞ്ഞു ലക്ഷ്മണനെ കണ്ടുവരിക ശത്രുഘ്നയും കേട്ടിട്ടേ വരുന്നുണ്ട്. ശ്രീരാമനക്ക് ശ്ലോകം ചെയ്തിട്ടൊക്കെ ഒരു വരിക്കാരനും എന്റെ എന്റെ ലക്ഷ്മണൻ എന്റെ അങ്ങനെയൊക്കെ പറയണ അങ്ങനെയൊക്കെ അടുത്തൊക്കെ ഇങ്ങനെ കേട്ടിട്ടൊന്നും നല്ലാതെ കണ്ടെത്തി കണ്ടു വലിയ സന്തോഷം വർത്തമാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ പട്ടാഭിഷേകം തുടങ്ങുന്നതിന്റെ മുമ്പ് വലിയ എന്താണെന്ന് ചോദിച്ചാൽ ശ്രീരാമൻ അൽപ്പന കൊടുത്തു സുഗ്രീവനെ താമസിക്കാൻ താമസിപ്പിക്കണേ സുഗ്രീവനെ അവിടുത്തെ രാജാവാണ് കൃഷ്ണദേവത്തെ രാജാവാണ് മറ്റേ ആണെങ്കിലോ ലങ്കയത്തെ രാജാവ് അവിടെയൊക്കെ അവരുടെ മധുരം താമസിപ്പിക്കണല്ലോ എല്ലാവരെയും വേണ്ട മധുര താമസിച്ചു ഹനുമാൻ നോക്കി താമസിച്ചുണ്ടാവും ഞാൻ എവിടെയൊക്കെ ഉണ്ടാവും അങ്ങേടെ ബലവും ഉണ്ടാവും ഏറ്റവും വലിയ അനുഭവം ഉണ്ടാവും അതൊക്കെ സകല സമയം ഈ ശ്രീരാമ പട്ടാഭിഷേകത്തിന് പുറപ്പെടുന്നത് ഈ പട്ടാഭിഷേകത്തിന് പുറപ്പെടുന്ന സമയത്ത് എല്ലാവരും ഈ ഹനുമാനെ ഏൽപ്പിച്ചത് നദികളിലൊക്കെ പോയിട്ട് തീർച്ചയായും സമുദ്രങ്ങളിലൊക്കെ പോയിട്ട് തീർച്ചയായും കൊണ്ടുവരാനും എന്നിട്ട് ഈ അഭിഷേകം ചെയ്യാനും ഒക്കെ ഏൽപ്പിച്ചത് ഈ പിന്നെ ഹനുമാനെ ഹനുമാൻ പോയിട്ട് തീർച്ചയായും കൊണ്ടുവന്നു അഭിഷേകത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തിയത് അങ്ങനെ സുഗ്രീവനും വിഭീഷണനും വാനരന്മാരും രാക്ഷസന്മാരും അയോധ്യയിലിരിക്കുന്ന മനുഷ്യരും കൂടി ചേർന്നതാണ് രാജാവായിട്ട് വായിച്ചത് ഈ ശ്രീരാമിതാണ് രാജാവായിട്ട് വായിച്ചത് ഇദ്ദേഹം രാജാവായിട്ട് വന്നു. അപ്പൊ അദ്ദേഹം പിന്നെ നന്ദിഗ്രാമത്തിലായിരുന്നു നമ്മുടെ ഇദ്ദേഹം ഭരതൻ താമസം നന്ദിഗ്രാമം എന്ന് പറയും. ഈ നന്ദിഗ്രാമത്തില് എങ്ങനെയാന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ഈ ശ്രീരാമിന്റെ സ്വാമി കാട്ടിൽ താമസിക്കുന്നത് അതേ സമ്പ്രദായത്തിലാണ് അവര് താമസിച്ചത് അയോധ്യയിൽ കൊട്ടാരത്തിലല്ല താമസിച്ചത്. ഈ സിംഹാസനത്തിൽ മെതിയടി വെച്ച് അഭിഷേകം കഴിച്ച് തന്റെ ജ്യേഷ്ഠനെ സ്മരിച്ച് ജ്യേഷ്ഠന്റെ ആ മുപ്പാകം തന്നെ കണക്കാക്കിയിട്ട് ആ വെളിച്ചത്തിലാണ് രാജ്യം ഭരിച്ചത് ഭരതൻ. അതാണ് പിതൃപാദത്തിൽ ചേർത്ത് നമസ്കരിച്ചിട്ട് എന്തായാലും ഇദ്ദേഹത്തിന്റെ ഒരു വലിയ മഹിമ ഘടകമാണെങ്കിൽ രാജ്യം കഴിക്കും തോന്നിയിരക്കാളൊക്കെ വെച്ചാൽ നമുക്ക് നല്ലോണം തൊഴുത് നമസ്കരിച്ചു ഭഗവാൻ നമസ്കരിക്കുന്ന ഒരു ഭാഗമുള്ള പറയും ശിരസഞ്ജലി മാതായ കൈകേയി ആനന്ദവർദ്ധന കൈകേയിക്ക് ആനന്ദത്തെ പൂർണ്ണമായ ഭരതൻ ശിരസി അഞ്ജലി ശിരസി മൂർധാവര് കൈ വെച്ച് തൊഴുത്തിട്ടാണ് നമസ്കരിച്ചത് പൂജിതാമികാമാതം പൂജിതം പൂജിതം എന്ന് പറഞ്ഞ പൂജിതാമികാമാത എന്റെ അമ്മ ഇന്ന് ആപത്തിന് ശുദ്ധിയായി ആരോപണമുണ്ടല്ലോ കൈകൈയാണ് എന്റെ അമ്മയുടെ ആ പാപം തീരും അമ്മ ചെയ്ത പണിയല്ലേ അതോടുകൂടി അത് തീർന്നില്ലെങ്കിൽ ഭരതാർത്ഥം പറയുന്ന വ്യക്തം രാജ്യം എനിക്കില്ലെന്ന രാജ്യം ഞാൻ തിരിച്ചു തരാമെന്നാണ് പറയും എന്താ പറയുന്നത് അങ്ങനെ എനിക്ക് പണ്ടല്ലേ അത് അതേപോലെ ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തത് എന്റെ സമ്പൽ സമൃദ്ധമായിട്ട് ധാരാളം അതായത് കുറെ കാലമായിട്ട് 14 കൊല്ലമായിട്ട് ഭരതൻ ഈ എന്താണ് ഖജനാവൊന്നും മുടിക്കുകയല്ല ചെയ്യുന്നത് ഖജനാവൊക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് തിരിച്ച് ഈ രാജ്യം കൊടുത്തു. അങ്ങനെ എല്ലാവരും മഹർഷിമാരും എല്ലാവരും ചേർന്നിട്ട് ശ്രീരാമനെ പട്ടാഭിഷേകം ചെയ്യുന്നവർ ഈ പട്ടാഭിഷേകം ചെയ്യുന്ന സമയത്ത്
സകലഋഷി ഈശ്വരന്മാരും ബ്രാഹ്മണരും വാനരന്മാരും രാക്ഷസന്മാരും എല്ലാവരും വന്ന് നല്ലോണം അനുഗ്രഹ ആശിസ്സുകൾ നൽകി ആ സഭ മനോഹരമാക്കി തീർത്തു എന്ന് പറയുക. അതാണ് ഇത്രയും കാലത്തെ ജീവിതത്തില് ഈ കൊട്ടാരത്തിന് കണ്ട് ജനിച്ചു അവിടെ വളർന്നു പിന്നെ വിശ്വാമിത്രരുടെ കൂടെ കാട്ടിൽ പോയി കാട്ടിൽ പോയി കാട്ടിൽ ജീവിക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി നാടക മുതലായിട്ട് രാക്ഷസന്മാരെ തൊതുക്കി ശുഭാഹുമാരീജന്മാരൊക്കെ നേരിട്ടു എന്നിട്ട് ചില പാഠങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി വിവാഹം കഴിഞ്ഞ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി 13 കൊല്ലം കൊട്ടാരത്തിൽ ഇരുന്ന് പിന്നീട് കാട്ടിൽ 14 കൊല്ലം താമസിച്ച് കാട്ടിലെ പണ്ട വിശ്വാമിത്രരുടെ കൂടെ നടന്ന കാലത്ത് അഭ്യസിച്ച മഹിമകളൊക്കെ ഈ 14 കൊല്ലം താമസിക്കേണ്ടതായിട്ട് തീർന്നു. ഉപകാരായിട്ട് തീർന്നു. അന്ന് വിശ്വാമിത്രർ ആ പണി ചെയ്തില്ലെങ്കിൽ കുട്ടികളെ കാട്ടിൽ പോകുമ്പോൾ വിഷമിക്കുന്നു. വനവാസത്തിലെ കാട്ടിലേക്ക് പോകുമ്പം മരവിരി കൊണ്ടുപോയിട്ട് കൈ കയ്യേ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഭരതം ഈ രാമനും കൊടുത്തു, ലക്ഷ്മണനും കൊടുത്തു, സീതയ്ക്കും കൊടുത്തു. അങ്ങനെ അത് പേരെടുത്ത് ചോദിച്ചെടുത്തു. ലക്ഷ്മണനും കൊടുത്തു. സീതയാണെങ്കിൽ പിന്നെ കുറ്റിലിട്ടത് എന്താ ചെയ്യാറ്? സീത ഇത് കൊടുത്തില്ല, മഞ്ഞ സാരി ആയിട്ട് കൊടുത്തതാണ്. അങ്ങനത്തെ പട്ട സാരി എടുത്തിട്ട് ഇതൊന്നും ചെയ്യ സീത എന്താ കൊണ്ടു ചെയ്യാൻ ഇങ്ങനെ നോക്കി നിൽക്കണ്ടോ? രാമൻ എടുത്തേ വന്നത് അത് ആ വൃത്തത്തിന്റെ മുകളിലത്തെ പട്ട വസ്ത്രത്തിന്റെ മുകളിലത് ഒപ്പിച്ചു കൊടുത്തു. എന്തുകൊണ്ട് സീതയ്ക്കത് നിശ്ചയിക്കേണ്ട പോയി? രാമനും ലക്ഷ്മണൻ എന്തുകൊണ്ട് നേരം കൊടുക്കാൻ സാധിച്ചു? പ്രായോഗികമായി പലരും പഠിക്കാതെ ആ പ്രായോഗിക വിദ്യാഭ്യാസം വിശ്വാമിത്ര മഹർഷിയുടെ ആ ഒരു കാട്ടിലേക്ക് രാമകൃഷ്ണന്മാരെ സ്ത്രീയോട് കൂടി കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവര് 3 പേര് മാത്രമേ ആയിട്ടുള്ളൂ. മഹാഭാരതത്തിൽ പണ്ഡിതന്മാരെ കാട്ടിലേക്ക് പോകുമ്പോൾ പണ്ഡിതന്മാരെ വെച്ച് പേര് പ്രാചാര്യന്മാരോടും ചില പണിക്കാര് പണിക്കാരോ ബ്രാഹ്മണര് അവരെല്ലാം ലോകത്തെ വെച്ചിട്ടൊന്നും പോയത് മിനിസ്റ്റർ വെച്ചിട്ടാണ് പേര് കാട്ടിൽ താമസിച്ചു. ബ്രാഹ്മണരൊക്കെ കോട്ടയം രീതി മുക്കാലും ദേശത്തോടെ കാട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നെ കാട്ടിലെ സംഘടനകൊണ്ട് പണ്ഡിതന്മാർക്ക് അങ്ങനെ വിഷമം തോന്നിയിട്ടുണ്ടാവില്ല, കാരണം പക്ഷേ ധാരാളം ആളുണ്ടല്ലോ. അങ്ങനെ മറ്റു പാചാരികളൊക്കെ നമ്മൾ കൊട്ടാരത്തിൽ വെച്ച് വളർന്നുമ്പോൾ വെച്ച് വളർന്നാൽ നമുക്ക് നല്ല പാത്രം ഉപയോഗിച്ച് സ്വർഗ്ഗം ലഹരി കിട്ടാല്ല, പിന്നെ പാവം കിട്ടാൻ കുമ്പളനില്ല, മോര് നല്ലതൊന്നും ഇല്ല, ആക്കാൻ വിഷമായി. പാഞ്ചാരിക്ക് പറഞ്ഞു പള്ളിയിലില്ല, പാഞ്ചാരി യുധിഷ്ഠനോട് പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരം പോയി മനസ്സിരുത്തിയിട്ട് മറ്റേ കുക്കർ വാങ്ങിയിട്ട് കുക്കർ കൊടുത്തോണ്ട് ഗ്യാസ് ഒന്നും കിട്ടില്ല, വെക്കണ്ട വളർത്തിയാൽ വെച്ച് മാത്രമാണല്ലോ ഇവിടെ പതിയെ, ഇനി വെക്കണ്ട വളർത്തിയാൽ നീ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു ചേട്ടനും കൊടുത്ത് നിൽക്കും പാകയാണ്. അതുകൊണ്ട് ഇത്രയും പേർക്ക് വളർന്നു അഞ്ചാറാക്ക് ഉള്ളിലേക്ക് ഒരു നാഴിയില് വേണ്ടു അതല്ല ധാരാളം മനസ്സിലായി. ആ ഒരു സംവിധാനം അല്ല ഇതൊക്കെ സംവിധാനം, രണ്ടും വ്യത്യാസം പലവാസാണെങ്കിൽ പണ്ടുവരുമാര് പോയി മാതിരിയില്ല, പപ്പര് പോയി 3 നാളില്ല 3 നാള് എന്റെ സുഗണ്ഠരില് പറയാന്ന് പറഞ്ഞു സമ്മതിച്ചിരിയ കൂടെ പറയാന്ന് സമ്മതിച്ചിരി. പക്ഷെ പാണ്ഡവന്മാരുടെ കൂടെ വീരസേനാനികളായ സൂതന്മാരും ദൂതന്മാരും പരിചാരകന്മാരും പരിചാരികമാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഹർഷി അദ്ദേഹം ഉണ്ടായിരുന്നു, പുരോഹിതനായ ധൗമ്യ മഹർഷി അദ്ദേഹം ഉണ്ടായിരുന്നു. എന്തായാലും കാലില് 14 കൊല്ലം കഴിച്ചു കൂട്ടി ദുഃഖമായ ജീവിത സ്ഥിതിയൊക്കെ കടന്ന് പോകുന്നതാണ് മൂർത്തിയായി ശ്രീരാമചന്ദ്ര സ്വാമി എവിടെ ചെന്നെത്തിയത്. പട്ടാഭിഷേകത്തിന്റെ സന്ദർഭത്തിൽ ചെന്ന് എത്തി പട്ടാഭിഷേകുമ്പോഴും അദ്ദേഹത്തിൽ എന്തില്ലയാണ്? സമുദ്രം പോലെയാണ്. എന്താണ് സമുദ്രം പോലെ? നല്ല ആഴമുണ്ട്, അതിനനുസരിച്ച് അഴപ്പുണ്ട്. ഒരു സന്ദർഭത്തിലും ഒരു വെള്ളം അദ്ദേഹത്തിന് നിൽക്കാം. ദശരഥന്റെ ചില നല്ല ഗുണങ്ങളൊക്കെ ആക്കുന്നത് ദശരഥനും ദശരഥനും രാമനോട് സാമ്യം എന്താ ചോദിച്ചാൽ രണ്ടാളും ചാണ്ടി എടുത്ത് തീരുമാനം രണ്ടാമത്തെ സ്വഭാവമാണ് പെട്ടെന്ന് തീരുമാനം എടുക്കും. പക്ഷേ തീരുമാനം എടുത്തത് പലപ്പോഴും ദേശരഥനെ ചെലപ്പോൾ തീരുമാനിക്കാൻ പറ്റാറില്ല. ശരിയല്ലേ? വിശ്വാമിത്രർ വന്നു, വിശ്വാമിത്രർ വന്നിട്ട് എന്താ വേണ്ടോ ചാനിക്കാൻ രാമൻ വാക്കും കൊടുത്തു, രാമനെ വേണമെന്ന് പറഞ്ഞു പണ്ട് തീരുമാനം എടുക്കണം ആർക്ക് വായിക്കാൻ. അങ്ങനെ കുറച്ച് ലക്ഷ്യമുണ്ട്. പക്ഷെ ശ്രീരാമൻ അങ്ങനെയല്ല, പറഞ്ഞു എന്താ പറഞ്ഞത്, അച്ഛനോട് പറഞ്ഞു അച്ഛൻ എന്താ വെച്ചാൽ പറഞ്ഞു എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യുന്നു, ഒരു ചാടിപ്പുറപ്പെട്ട വർത്തമാനാണ്. അപ്പോഴാണ് കാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു.
ദേശത്തിന്റെ കണക്കിലായിരിക്കും ഇങ്ങനെ പറഞ്ഞില്ല. കാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു പൂവായിക്കോട്ടെ പൂവാലോ. എന്ത് തീരുമാനം എടുത്താലും ആ തീരുമാനത്തിന് ഉറച്ചു എത്ര ദുഃഖമായാലും ആരതിനെ പരിപാലിക്കും. ഇതാണ് പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകത. പെട്ടെന്ന് തീരുമാനം എടുത്തെങ്കിലും ദേശരഥന് പലപ്പോഴും എടുത്ത തീരുമാനത്തിൽ ചിലപ്പോൾ ദുഃഖിക്കേണ്ടതായിട്ട് വരാറുണ്ട്. തന്റെ തീരുമാനം എടുക്കുമ്പോഴും എടുത്തു കഴിഞ്ഞിട്ട് വിഷമങ്ങളോ സന്തോഷങ്ങളോ ഉണ്ടാവുമ്പോഴും അതിൽ പരാധീനപ്പെട്ട വിഷമിക്കാറുണ്ടാവും. ശ്രീരാമചന്ദ്ര സ്വാമി ഒരു പ്രത്യേക വലിയ സ്ഥാനത്തെത്തിച്ചത് ജീവിതത്തിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാനും പലപ്പോഴും പറ്റാറില്ല, എടുക്കാൻ തന്നെ നടത്താനും ചിലപ്പോൾ സാധിക്കാറില്ല. നടത്തുമ്പോൾ തന്നെ നമ്മൾ എട്ട് തീരുമാനം ആലോചിച്ച് വിഷമിക്കാറും ചെയ്യുന്നില്ല. അത് ഉണ്ടാവാറില്ല. ഒരു തീരുമാനം എടുക്കാനും എടുത്തത് കുറച്ച് നിൽക്കാനും ആ നിന്ന തീരുമാനത്തെ നടത്താനും അങ്ങനെ നടത്തിയിട്ട് പോവാനും അതിന്റെ നന്മയെ അതുകൊണ്ടല്ലെങ്കിലും ദോഷമുണ്ടാവും ഉത്തരവാദിത്വത്തോട് കൂടി ഏറ്റെടുക്കാനും അവരെ അത്രയായിരുന്നു രാമൻ പ്രാർത്ഥന. ഈ പ്രാർത്ഥന കൂടിയാണ് നമുക്ക് എവിടെ കിട്ടുന്നത്? രാംസാവനത്തെ പ്രാർത്ഥിക്കുന്നത്. അതായത് ജീവിതത്തില് നമ്മൾക്ക് ഒരു വഴി, ധർമ്മത്തിന്റെ വഴി ഉണ്ടെങ്കിൽ ആ വഴി കൂടെ നമ്മൾ പോകുന്ന നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തെ തട്ടി മാറ്റാൻ ആർക്കും ശ്രീരാമത്തിന്റെ ബുദ്ധിമുട്ടിച്ചാൽ എത്രയാവുമെങ്കിൽ അഭിഷേകൻ എന്ന രാജ്യപാർട്ടി മാത്രമല്ല ഇവിടുന്നാണ് നമ്മൾ രാമരാജ്യം ഈ ഇവിടെ ഇപ്പം ഉത്തരകാണ്ടത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു. അവിടെ പറയുന്ന വായിക്കാൻ തുടങ്ങിയല്ലേ എന്താ പറയുന്നത്? ഈ രാമൻ രാജാവായപ്പോൾ നല്ല പത്രം രാമോ രാമോ രാമ ഇതി ജനി ഭവൻ വാചകം രാമോ രാമോ രാമ ഇതി രാമൻ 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 നേടോ ആൾക്കാര് നൽകുന്നു. രാമൻ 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 എല്ലാവരും പറയുന്നു. എല്ലാവരും പതിനാല് കൊല്ലൊക്കെ കഴിഞ്ഞ നമ്മുടെ പതിനാല് കൊല്ലൊക്കെ അവിടേക്കും പോയിരുന്ന നേതാവ് വന്നാ പിന്നെ നമ്മുടെ നേതാവിന് മനസ്സിലാക്കില്ല. ശരിയിട്ട് രാമൻ നാട്ടിൽ പോയപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു, നാട്ടിലിരിക്കുമ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗാന്ധിജിയെ പോലുള്ള മഹാത്മാക്കൾ ആധുനിക കാലത്ത് രാഷ്ട്രീയൊക്കെ അദ്ദേഹം പറയാറില്ല, പക്ഷെ ആധുനിക കാലത്ത് ഒരു പേരെടുത്ത ഒരാള് പറഞ്ഞതാണ് ഗാന്ധിജി പറഞ്ഞു രാമരാജ്യമാണ് എന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചതാണ്. അവർ രാമോ രാമോ രാമം പ്രജകൾക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് അതൊക്കെ എനിക്ക് ഇതിന്റെ മഹാന്യം പറയുമ്പോൾ പറയും. അന്ന് രോഗം ഉണ്ടായില്ല, വിധവകൾ ഉണ്ടായില്ല, പിന്നെ കുട്ടികളുടെ രാത്രി അച്ഛന്മാരും അമ്മമാരും ചെയ്തില്ല. മക്കളുടെ ചാത്ത കൂട്ടണ്ട കാലം അച്ഛനമ്മമാരിക്കുന്ന കാലത്ത് പുത്രന്മാരനും പുത്രിമാരനും ഒന്നും ഉണ്ടായില്ല. അവരങ്ങനെയൊക്കെ ദുഃഖം കാണേ വന്നില്ലാന്ന് അതൊക്കെ വലിയ മഹിമയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ അതൊക്കെ പറയുമ്പോ നമുക്ക് ഇങ്ങനെ എന്താ പറയാ, ദുർഗ വായിച്ചാത്ത മലയാളം പോലെ മനസ്സിലാവും. രാമന്റെ രാമേ ശാസ്തി ശരി രാമൻ ഉണ്ടായ ശ്രുതി അലശ്രുതി പറയുന്നതൊക്കെ പറയും. ആ ഒരു മഹിമയുമാണ് രാമരാജ്യം എന്ന സങ്കല്പുണ്ടായത്. അതുകൊണ്ട് ശ്രീരാമന്റെ സ്വാമിയുടെ മഹിമ നമ്മൾക്ക് ഒരു മണിക്കൂറുണ്ട് രണ്ട് മണിക്കൂറുണ്ടെന്നും പറഞ്ഞാൽ കേട്ടാലൊന്നും തീർന്നതൊന്നുമില്ല. അത് എല്ലാ തരത്തിലും വായിച്ചാലും തീർന്നതല്ല. എന്താ ചോദിച്ചാല് കാര്യം കൂടി പറയട്ടെ. കാരണമാണെങ്കിൽ നമ്മൾക്ക് രാമായണപ്പൊ വായിച്ചു കേട്ടും ഒക്കെ പഠിച്ചു മനസ്സിലാക്കി രാമൻ ചരിത്രബോധത്തോട് കൂടി മനസ്സിലാക്കിയിട്ട് എപ്പോഴെങ്കിലും സാധിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇപ്പൊന്നല്ല എപ്പോഴെങ്കിലും സാധിക്കുമ്പോൾ അയോധ്യ അതുപോലെ അയോധ്യയ്ക്ക് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ചരയൂ നദി പിന്നെ ഭരദ്വാജാശ്രമം പഴയ സ്ഥലങ്ങളും നമുക്ക് കാണാം. കൂടി കണ്ട മനസ്സിൽ വെച്ചാൽ മതി ഇങ്ങനെയൊക്കെ ഒന്ന് പ്രതിണ്ടാവണം. എന്തിനാന്ന് പറയും, ഇതൊക്കെ കേട്ട് പഠിച്ച നമ്മൾ ആ ഭാഗത്തൊക്കെ പോയി ചുറ്റിക്കുന്നത് കണ്ടു വരുമ്പോഴാണ് മനസ്സിലാവുക നമ്മൾ കേട്ടത് എന്താ കിട്ട് അതെ മനസ്സിലാവുക. അയോധ്യയിലേക്കൊക്കെ പോയാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ പുതിയ ക്ഷേത്രം തൊക്കെ വരണ്ട, ഇതൊക്കെ വന്ന് തുടങ്ങിയാൽ കുറേ കൂടി ഇതാവും. അയോധ്യയിൽ പോയത് നമ്മൾക്ക് ആ ഒരു ശരിയാണോ സാന്നിധ്യം പണ്ടും ഇപ്പോഴും എന്താ പറയുക എന്താ പറയുക എന്ന് വെച്ചാൽ
അവിടെ പോയാൽ നമുക്ക് വലിയ മഹാക്ഷേത്രങ്ങൾ ഒന്നും കാണാനില്ല. ഇതിനെ പോലെ കിടക്കണേ അറിയില്ല, ചിലപ്പോഴൊക്കെ അറിയിക്കും കിടക്കണ ഒരു മണിക്കൂർ നേരം നമ്മൾ ചെറിയൊരു താർപ്പോളും ചെയ്തു കെട്ടിട്ട് അതിൽ ശ്രീരാമശ്രീകാരം രാമലാലാമെന്ന് പറഞ്ഞാൽ രാമൻ കൃഷ്ണനെന്നൊക്കെ പറയില്ല, പുണ്യാള പുണ്യാളായിട്ടിരിക്കണേ രാമകൃഷ്ണ ഭാവങ്ങളാണ് അഭിയിക്കുന്നത്. പണ്ടത്തെ ആളുകൾ കുറ്റം പറയുന്ന അന്ധവിശ്വാസം ഇതാണ് ക്ഷത്രിയുടെ പോകുന്നവരുണ്ടെന്ന് അദ്ദേഹം കുളിച്ചിട്ട് അവിടെ നിന്ന് കൈപ്പുറന്നതിന് വെള്ളം പോയിട്ട് പരിസ്ഥിതി ഒരാളാണ് കൈപ്പുറന്നതിന് വെള്ളം പോയി ഉപ്പ് കഴിച്ചു വെറുതെ നോക്കി നിന്നു. ആ വൈശാലിയുടെ ആളെ കണ്ടാലും ഒരു അഭയ തോന്നാത്ത പാറോട്ട് അദ്ദേഹത്തിന്റെ കയ്യിലും എന്തിരിക്കുന്നു. ആ വൈദിക ക്രിയയുടെ ഒരു മഹത്വം അദ്ദേഹം കളയുന്നില്ല. അഹങ്കാരം കാണുന്ന വഴിയാണ് ഒരു വയസ്സായി ആളാണ് ചരക്കാറുടെ സമയത്തും പഠിക്കുന്നു. കേരളത്തിലാണെങ്കിലും കുറച്ച് ധാരാളമായിട്ട് കുറ്റം പറയില്ല, അവരുടെ കഷ്ടം അവർക്കൊന്നും കിട്ടിയില്ല
കഴിഞ്ഞൊരു കാലമില്ലേ, അതൊക്കെ പോയി മാറ്റാൻ വരുന്നുണ്ട്. ഇത്രയൊക്കെ മാറി ഇനിയും എല്ലാ കഠിനും മാറുന്നു.